നാടും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാടും. മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി. ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി. ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ ആ സ്നേഹത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫിൽ ഖുലൂബി വദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി والأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل وسلم ترانا من القرآن العظيم هدية منا إلى حضرة النبي المصطفى محمد وإلى حضرات روح سائر الأنبياء والمرسلين والصحابة كلهم أجمعين وعبادك الصالحين وأوليائك الكرام. اللهم وإلى حضرات روح مشايخنا وأساتذتنا كلهم أعمى لا سيما إلى حضرة شمس العلماء قدس الله تعالى سرنا العزيز وإلى حضرات أرواح جميع أتباعه وأنصاره ومن كان بأيديه إلى يوم القيامة. اللهم وإلى حضرات أرواح جميع علماء الحسنة والجماعة الذين أيدوا نهجا طريقة الإسلام في بلادنا. اللهم وإلى حضرة السيد محمد الشريف الولي العالمين صلى الله عليه وسلم وسائر أولياء إلى إدراك ما قد مشاهد مغاربها. اللهم إنا نسألك متوسلين إليك بهم أن تبارك لنا في جميع أمورنا لا سيما في هذا الاجتماع لافتتاح تمرين خياطة النساء. اللهم تقبل منا ومن هذا الأمر ومن جميع أعمالنا. اللهم ربنا عليك توكلنا وإليك نبنا وإليك المصير. اللهم اجعل لنا من كل ضيق مخرجا واجعل لنا من لدنك وليا واجعل لنا من لدنك نصيرا. اللهم انصر من أيد لهذا الأمر اللهم انصر من نصر لهذا الأمر. اللهم اغفر لنا ولهم أبواب الخير والرزق والقوة والعافية والسلامة. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا ولجميع المسلمين آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم على سيدنا محمد وعلى آله أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ಎಲ್ಲರಿಗೆ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮಾರ್ಗದರ್ಶಕರಾಗಿ ಮೌಲಾನಾ ಇಬ್ರಾಹಿಂ ಉಸ್ತಾದ್ ಇಪ್ಪ ಬರ್ತಾರೆ. അതേപോലെ ഈ കാര്യക്രമത്തിൽ നിന്നതായ സ്ഥലീയ കൗൺസിലർ അബ്ദുൽ ജബ്ബാറിന് ഈ വേദിക്കൽ പറഞ്ഞിട്ട് ഒരിക്കൽ കീഴ് നോക്കിയാൽ മതി എല്ലാവരും കാണാമാറായെങ്കിൽ രണ്ടാമച്ചല്ല. അതാണ് ഖത്തീബ് മിമ്പറിൻ്റെ ഇടയ്ക്ക് എത്തിയിട്ട് അവിടെ കടക്കുമ്പോൾ ഒരു അസ്സലാമു അലൈക്കും ചൊന്ത് ബലിക്ക് മിമ്പറിൻ്റെ ഇടയ്ക്ക് എത്തിയിട്ട് ഒരു അസ്സലാമു അലൈക്കും മുക്കരിക്കൊക്കെ മാത്രമല്ല എല്ലാവർക്കും ചൊന്തു. ബലിക്ക് മിമ്പർക്ക് 10 തെല്ല് പടിഞ്ഞാറ് മുഖമായിട്ട് 10 കൊണ്ട് ഒരിക്കൽ എല്ലാവരെയും കാണാമാറായതിക്ക് രണ്ടാമത് തിരിഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ചൊല്ലും. അങ്ങനെ ഒരാൾ ചെല്ലിയാൽ ഒരു മുസ്ലിമിൻ്റെ കടപ്പാടാണ് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് വാപ്പസ് കൊടുക്കണം. വൈദാ ഹുയ്യിതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹ. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു പ്രസന്റേഷൻ തന്നെങ്കിൽ അല്ലാഹുവിൻ്റെ ഖുർആൻ നാണല്ല ഫഅഹ്സന മിൻഹാ ഫറുദ്ദു ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ അതിനേക്കാൾ നല്ലത് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ ഔ റുദ്ദൂഹ തന്നതിലെങ്കിലും കൊടുക്കണം. ആരെങ്കിലും ഒരു അകവക്കളാകുമ്പോൾ ഒരു സിംഗിൾ ഡോറിൻ്റെ സല്ലാജ അഥവാ ഫ്രിഡ്ജ് ഞങ്ങൾക്ക് തന്നെങ്കിൽ ഞങ്ങൾ അയാൾ അത് ഓപ്പൺ ആക്കുമ്പോൾ
തീരെങ്കിൽ ഡബിൾ ഡോറിൻ്റെ കൊടുക്കണം, ഇല്ലെങ്കിൽ അങ്ങനത്തതെങ്കിലും കൊടുക്കണം. ഒരു ചെറിയ കുക്കർ കൊടുത്തിട്ട് സമാക്കട ചിരിച്ചിട്ട് 25,000 രൂപയിലേക്ക് 2,000 രൂപൻ്റെത്. അപ്പോൾ അവർ ഖുർആനെല്ലാം പറയുന്നത്, ഖുർആനെല്ലാം പഠിപ്പാട്ട്. അൽഹംദുലില്ലാ ನಾನು ಇದೊಂದಿಗೆ ಮೇಂಗೆ ಚೊಂದಂಗೆ 2011 അല്ലെ 2011 ഈ ഓപ്പണിങ്ങിന് ബഹുമാനപ്പെട്ട മർഹൂം ജബ്ബാർ ഉസ്താദ് ഉണ്ടായി, താക്ക ഉസ്താദ് ഉണ്ടായി, അമീർ തങ്ങളെല്ലാം ഉണ്ടായി. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായി. ഉദ്ഘാടനമാക്കുമ്പോൾ ഇതിൻ്റെ തുടക്കത്തിലുള്ള അൽഹംദുലില്ലാ 10 വർഷം കംപ്ലീറ്റ് തേഞ്ഞ് പരിപാടി കാര്യക്രമങ്ങളെല്ലാം അതിന് മുന്നേ ആയിക്കൊണ്ടുള്ളാരെങ്കിലും ഓഫീസ് ഉദ്ഘാടനമായിട്ട് 10 വർഷം ഫുള്ളായി. ആ സമയത്ത് ഈ ഒരു നല്ല സമയം വിഷയം കേൾക്കട്ടെ, അൽഹംദുലില്ലാ കേട്ട് വളരെ സന്തോഷമായി. പക്ഷേ അൽഹംദുലില്ലാ S.Y.Sഉಳ വളരെ സമിതിൻ്റെ ശംസുലമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കച്ചേരി ഞങ്ങളെ മൊയ്തീനാക്ക കേസ് ഉത്സാഹിക്കുന്ന അതേ പ്രകാരം ഫാറൂഖുള്ള ആൾ പിന്നെ പറയണമെന്നിട്ടില്ല, നദീരയുള്ള ആളുടെ പിന്നെ വിഷയം ചെല്ലണമെന്നില്ല, മുസ്തഫ എല്ലാവരും അൽഹംദുലില്ലാ അല്ലാഹു തആല ഇതിനെ കബൂലാക്കുമാറാകട്ടെ. നമ്മളെ ദീനിലുള്ള അത്രയുള്ള വേറെ എന്തില്ല, ആരും എന്താക്കുകയില്ല. അദീം ബൊംബൈൻ്റെ അദീം ഉണ്ടല്ലോ മർഹൂം, അയാൾ അതേ പ്രകാരം സുരേഷ് അംബാനി, അതേ പ്രകാരം യൂസുഫ് അലി ലൂലുവിൻ്റെ കേരളത്തിൽ അവർ എന്തോ ആകത്തില്ല, ദുനിയാവെ സമ്പാദിച്ചിരിക്കുവാൻ. പക്ഷേ നെമ്മതിയും കണ്ടത് അതിലെന്തോ അല്ല, പൈസ കാശിന് എന്തോ അല്ല. നമ്മളെ ജീവിതത്തിൽ ഞങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കൊണാക്കിയ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ട് കാണാം, മിക്ക ആളുകളും സ്വർഗത്ത് കിടക്കുക 3 കാരണം. 3 കാരണങ്ങളെ കൊണ്ടാണ് മിക്ക ആളുകളും സ്വർഗത്ത് പോകണ്ടോ. നമ്പർ 1, മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾക്കുള്ള സഹിക്കണം. പിന്നെ ഒരാൾക്ക് വേണ്ടി ഞങ്ങൾക്കുള്ള ത്യാഗം സഹിക്കണം. എന്ത് കഷ്ടമെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40ാമത്തെ വർഷത്തിൽ ഇഖ്റ ബിസ്മി ഇറങ്ങിയപ്പോൾ ഏത് ആയത്തിൻ്റെ എണ്ണത്തിലും ഏറെക്കുറച്ച് എന്തുണ്ടെങ്കിലും ആദ്യമായി ഇറങ്ങിയ ആയത്ത് ഇഖ്റ ആണ് എന്നതിലും അവസാനം 23 വർഷം കഴിഞ്ഞിട്ട് ലാസ്റ്റിക്ക് ഇറങ്ങിയ ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്നതിലും ലോക പണ്ഡിതന്മാർ ആരും അതിൽ അഭിപ്രായം പറഞ്ഞവരേ ഇല്ല. ആദ്യം ഇറങ്ങിയത് ഇഖ്റ തന്നെ, നോട്ട് ഔട്ട്, ആർക്കും ഇല്ല, ഒരു പണ്ഡിതന്മാർക്കും ഒരു ഇമാമിങ്ങൾക്കും ഇല്ല. ലാസ്റ്റ് ഇറങ്ങിയത് വത്തഖൂ യൗമൻ, ഒരു നാളിന് നിങ്ങൾ സൂക്ഷിക്കണം, തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കുന്ന നാള്. ഈ ആയത്ത് 6666 ഉണ്ട്. ഞങ്ങൾ മുന്നേ ചെന്നുകൊണ്ടിരുന്ന സാക്ഷാൽ 6236, അത് വഖഫിന്റെ വ്യത്യാസം ഏതാവട്ടെ. ഈ ഖുർആന് ഇറക്കം തുടങ്ങിയത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദ്രസ എന്താണ്, സ്കൂളിന്റെ ബായിലേത് നോക്കാത്ത അഷ്റഫുൽ ഖൽഖ് റസൂലിൻ ഉമ്മിയായ നബിക്ക് ഇറങ്ങിയപ്പോൾ ആയ ബേജാറും പനി വന്നതും പേടിച്ചതും നിങ്ങൾ പിടിയുണ്ട്. വന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട പത്നി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ 15 വർഷം വലുത്, 40 വർഷമുള്ള ഖദീജ ബീബിയാണ് 25 വർഷമുള്ള അള്ളാഹുവിൻ്റെ റസൂലിനെ വിവാഹം കഴിച്ചത്. അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് വഹി വരുമ്പോൾ ഖദീജ ബീബിക്ക് 55 വർഷം. അള്ളാഹുവിൻ്റെ റസൂൽ വിവാഹം കഴിച്ച എല്ലാ പെണ്ണുങ്ങളും വളരെ ഏജായ ആളാണ്. ആയിഷ ബീബി ഒന്ന് മുട്ടിച്ച് ഇരിക്കട്ടെ. ആ ഖദീജ ബീബിയോട് ബേജാറായിട്ട് ദമ്മിലൂനി എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലോട് ഖദീജ ബീബി പറഞ്ഞ വാക്കന്തരം എന്തുണ്ട, യാ മുഹമ്മദ് വല്ലാഹി ലാ യുഖ്സീക അല്ലാഹ്, മുഹമ്മദേ അള്ളാഹു നിങ്ങളെ ഒരിക്കലും, അത് സാധാരണ മുഹമ്മദ് എന്ന് പറയലെന്നെ മുഹമ്മദ് എന്ന റസൂലിൻ്റെ പേരായതുകൊണ്ട് ഇന്നും അറബികൾ പെഞ്ഞായിമാർ മാപ്പിളമാരെ പറഞ്ഞ് അള്ളാഹ് വിളിക്കുന്നത്, ചില പേര് ചെന്ന് വിളിക്കുന്നതായി. അതിന് സാധാരണ അത് തന്ന് റസൂലിനെ പിന്നെ എന്ത് പറയില്ല, റസൂൽ ഒന്നില്ലല്ല. ഞങ്ങൾ ഇണ്ടി ചെന്ന പോലെയേ ഇതാ നീ എവിടെ പോയാൽ പുറത്ത് പോയാൽ പെഞ്ഞായിമാർ കേട്ട പോലെ ഓടുള്ളാർ ഇപ്പോൾ എവിടെയുള്ളാരല്ലേ എന്ന് ഇങ്ങനെ ഇതടി എന്നിട്ട് അങ്ങനെ അതല്ല ആ ഒരു ശൈലി. അള്ളാഹുവിൻ്റെ റസൂലോട് പറഞ്ഞു, യാ മുഹമ്മദ് വല്ലാഹി, സത്യം ചെയ്തിട്ട് പറയുന്നു ഖദീജ ബീബി, ലാ യുഖ്സീക അല്ലാഹ്,
അല്ല നിങ്ങളെ ഒരിക്കലും നിസ്സാരമാക്കല. എന്നിട്ട് അതിക്ക് റീസൺ പറഞ്ഞ് എന്തിനെ കൊത്തുണ്ട, ഇന്നക്ക ലത്തസിലുർ റഹിമ. നമ്പർ 1, നിങ്ങൾ ചാർച്ചയെ ചേർക്கிறார், കുടുംബ ബന്ധം പാലിக்கிறார், കുടുംബ ബന്ധം മുറിക്കില്ല. നിങ്ങൾ തഹമിലുൽ കല്ല, കഷ്ട സഹിக்கிறார். നിങ്ങൾ പിന്നർത്തനി വേണ്ടിച്ച് അധ്വാനം സഹിக்கிறார். ഒതുഈനു അലാ നവായിബിൽ ഹഖ്, ഹക്കായ തെറിലി നിങ്ങൾ സഹായിക്கிறார். ഇതുകൊണ്ട് അള്ളാഹു ഒരിക്കലും നിങ്ങളെ വിടലാണ്. അപ്പൊ സാക്ഷാൽ നമ്മുടെ ജീവിതം കൊണ്ട് വേറെ എന്തുമില്ല. ആരിവിടെ ലോകം മുഴുവനും സമ്പാദിച്ച് ഈ ദർഗന്റെ കൂടെയുള്ള ചുറ്റുഭാഗത്തുള്ള ഇടീ ഉള്ളാളമേ ഒരാൾക്കായി. ഇടീ ഉള്ളാളത്തെ എല്ലാ ബിൽഡിങ്ങും ഇബ്രാഹിം ഒരാൾക്കും വിചാരിച്ചോളൂ, ബാക്കവിക്ക് അല്ലെങ്കിൽ ഇവിടെ നസീറുള്ള ആളിൻ്റെ അല്ലെങ്കിൽ മൊയ്തിയാക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും എന്തിനാക്കൂ ചിലർ ഒയ്ത്തര തിന്നു അല്ലേ, ഒരിക്കൽ തിന്നു പിന്നെ തിന്നുന്നില്ല. 2 വാച്ച് കെട്ടി മെന്റൽ ചെല്ലുവാർ രവിഷ്ടൊന്നിന് കാട്ടണമുണ്ട്, അത് സൗഖ്യമില്ലാണ്ട് അല്ലേ. 2 പാൻറ് ഇട്ട് പോയി എന്ത് ചെല്ലുവാർ, 2 കമീസ് ഇട്ട് പോയി എന്ത് ചെല്ലുവാർ. ഇനി വലിയ റൂമുണ്ട്, 36 റൂമുള്ള വലിയ അഗാധ്യാച്ചോളൂ, എല്ലാത്തിലും AC ബോക്സ് ഉണ്ട്. ഓരോന്നിലേക്ക് റൂമിലേക്ക് പെഞ്ഞായിനെ കൂട്ടിക്കൊണ്ട് പോയെങ്കിൽ സൗഖ്യമില്ലാച്ചല്ലേ, ഒരേ അടുത്ത് കിടക്കോക്കൂ. ദുനിയാവിൽ എന്തില്ല, ഞമ്മ ആർക്ക് എന്തിനാക്കിറ. അള്ളാഹു പറയുന്നു തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. വൈരാഗ്യത്തിന് സഹായിക്കണ്ട, വൈരാഗ്യത്തിന് ദോഷകരമായ ഒരു കാര്യത്തിലും. അൽഹംദുലില്ലാ ഇതിനെ ആ ടീച്ചർമാരും വേണമെന്ന് ചില പ്രത്യേക ചില വിഷയത്തിലുള്ള എനിക്ക്, പക്ഷേ ഇന്ത്യയില്ല ടീച്ചർ ഒരാളെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ചൊന്നു വന്നക്ക് കാരണം എന്തെങ്കിലും നിങ്ങളെ ഉത്തരവാദിത്വം. ഇപ്പം ഉണ്ട് നോക്കൂ, അരമണിക്കൂർ ടൈമിൻ്റെ ഒരു സമയം ഞാൻ എത്രമാത്രം ഇതിലൊക്കെ കഷ്ടപ്പെട്ട് വന്നൊരു ബന്ധമുണ്ടാ. നാസ്ത സമാധിച്ചിരുന്നിട്ടില്ല, സഭയ്ക്ക് ഒരു ക്ലാസ് ഉണ്ട് ഖുർആൻ, അത് എടുത്തിട്ട് എൻ്റെ ദുആയും എൻ്റെ ഓത്തും എല്ലാം കഴിഞ്ഞിട്ട് സമാനാസിരുന്നില്ല. കാരണം ഇവിടെ ലേറ്റാവോ തീരാൻ. ടൈം ഈസ് ഗോഡ്, ടൈമിന് വില വെക്കണം. മനുഷ്യൻ്റെ ടൈമാണ് നഫീസ്. ഈ ദുനിയാവിൽ ഏറ്റവും വില മുന്തിയത് എന്തിനാ കേട്ടെങ്കിൽ ഒരേ ആൻസർ ടൈം. ടൈമിനെ പറ്റി ഒരിക്കലും നമുക്ക് കയറില്ല. 10:30 ചെല്ല്, കറക്റ്റ് 10:30 തുടങ്ങുമാരപ്പ. ഞാൻ ഇല്ല 10:30 നമ്മൾ എത്തിയിട്ടേ വേണം മോനെ. എന്നെ ഇതുവരെ കാത്തതില്ല. വടക്കാ പോയോ അവൻ്റെ കെട്ടുപാട് കൈക്കാണ്ട് പാഞ്ഞുകൊണ്ട് വന്ന അപ്പം ചൊന്നരല്ലേ. അങ്ങനെ ആ 1 മിനിറ്റെങ്കിലും മുന്നേത്തോണം. വളരെ ദൂരത്ത് ചൊക്ക പൊട്ടുന്നു പാപ്പ, സുഹൃത്തുക്കൾ എത്ര പോകണം. നിക്കാഹ് തഹക്കീമിൻ്റെ ഒരു നിക്കാഹ് ഉണ്ടായിട്ട് ദ്വാരക്കൊന്നെ ബെച്ചറാറല്ലേ, വന്നില്ലെങ്കിൽ എല്ലാവർക്കും ചെല്ലുമെന്നല്ല അവിടെ. എല്ലാവരും മനുഷ്യന്മാരങ്ങനെ. എന്താ ഒരു കാരണം, എന്ത് വാട എന്തിനെ തപ്പുണ്ടോട്ട് മനുഷ്യർ തേടി പിടിക്കണം. ഈ തടിയിൽ നോക്കട്ടെ, ഇപ്പം നോക്കുക വാട പുണ്ണുണ്ടോട്ട് സമമുള്ള പക്കത്ത് നിൽക്കില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാ അതിനെ മാത്രം തേടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ. ഇത് മനുഷ്യൻ്റെ പ്രകൃതിയാണ്. അപ്പം സമയത്തിനെ പറ്റി നല്ലോണം ശ്രദ്ധിക്കണം. ശരിക്കും ടീച്ചർമാരായെങ്കിലും ആരെങ്കിലും ഞമ്മ ഒരു ടൈമിനാ നമ്മളെ ഒരാൾ കാക്കൊക്കെ തീരാം. 2ാമത്തെ കാരണം അതാണ് ചൊല്ലത്, നമ്മളെ കൊണ്ട് പിന്നെ ഒരാൾക്ക് ഉപദ്രവം തീരാം. നമ്പർ 1 ഞാൻ ചെല്ലിയതല്ല, നല്ലതേ വിടും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഒരാൾക്ക് വേണ്ടി ഞങ്ങൾ കഷ്ടം സഹിക്കുക. 2 നമ്മളെ കൊണ്ട് പിന്നൊരുത്തിന് ഉപദ്രവാണ്ടിരിക്കുക. നമ്മളെ കൊണ്ട് വേറെ ആൾക്ക് ഉപദ്രവം തീരാ. പിന്നെ ഇവിടെ എന്തുമില്ല. കാളിദാസ എന്നിട്ട് ഒരാൾ, ഇത് ഹിന്ദുയിലുള്ളതാണ്, വലിയൊരു ധ്രുവം ആകാശത്തിലുള്ള ഈശാനബിനെ പോലെ എന്തോരി ഇത് കാളിദാസ വന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു വിടാം. ഇത് ഖുർആൻ രാജ്യത്തിലുള്ളതല്ല, നിങ്ങൾ വിചാരിക്കണ്ട. അങ്ങനെ കാളിദാസ വന്ന് നോക്കുമ്പോൾ താകായിട്ടുള്ള ഭയങ്കര തണ്ണി കുടിക്കാനുണ്ട് ആശ. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ദൂരത്തൊരു പെണ്ണുങ്ങ നിന്നിട്ട് കാണുന്നുണ്ട്. അയാൾ ടൈമിനെ വിട്ട പൊരിത്തൽ കുടിക്കോ, സ്വല്പം നീർ കൊടി ഭയാരിക്കാത്തത് എന്ന് ചെന്നപ്പാ അയാൾ വന്നില്ലെന്നല്ലേ ഒന്ന് നാട്ടിൻ്റെ ചെല്ലുമ്പോൾ അയാൾ തീരാ ഇക്കട്ടെ ആയിക്കോട്ടെ. അവിടെ ಕೇಟವಳ ಸ್ವಲ್ಪ ನೀರು ಕೊಡಿ. ನೀವು ಯಾರಂತ ಗೊತ್ತಾಗದೆ ನೀರು ಕೊಡ್ಲಿಕ್ಕೆ ಆಗೋದಿಲ್ಲ ಚಂದವಳ. ಆದ್ರೆ ಆ ಪೆಣ್ಣು ಜಂತು ನೀರು ಯಾರಂತ ಗೊತ್ತಾಗಬೇಕು. ನಾನೊಂದು ಒಂದು ಸಾಧಾರಣ ವಿದೇಶಕ್ಕೆಲ್ಲ ಹೋದ ಆಳು ಸಂಚಾರ ಪ್ರವಾಸಿ. ನಾನೊಂದು ಪ್ರವಾಸಿ ಅಂತೇಳಿ ഞങ്ങൾ ഓർമ്മയൊന്നും ഇല്ലാതെ എപ്പോഴും സന്ദർഭത്തിൽ വേണ്ടിയപ്പ ഉപ്പുകറി പോലെ വേണ്ടിയപ്പോൾ മാത്രം എടുக்கிறല്ല ഇങ്ങനത്തേക്ക് വാതിനോട് ഇരിച്ചൊന്നും ആവില്ല. ഞാനിന്ന്
ಪ್ರವಾಸಿ ಅನ್ನೋಳು. ನೋ ಯಾವತ್ತಿಗೂ ನೀವು ಪ್ರವಾಸಿಯಲ್ಲೇ ಅಲ್ಲ. ಈ ಪ್ರಪಂಚದಲ್ಲಿ ಪ್ರವಾಸಿ ಇರುವುದು ಎರಡು, ಒಂದು ಸೂರ್ಯ, ಒಂದು ಚಂದ್ರ. ಸೂರ್ಯ ಹೋಗ್ತಾನೆ, ಚಂದ್ರ ಬರ್ತಾನೆ, ಚಂದ್ರ ಹೋಗ್ತಾನೆ, ಸೂರ್ಯ ಬರ್ತಾನೆ. ಪಿನ್ನೆ ಕೇಟಗಳು, ನೀವು ಯಾವತ್ತಿಗೂ ನೀವು ಪ್ರವಾಸಿ ಅಲ್ಲ. ಹಾಗಾದರೆ ಹೋಗಿ ನಾನೊಂದು ಸಹನಶೀಲ ಸಬೂರ್ನ ಅಂತ ನೋಡು, ಒಂದು ಸಹನಶೀಲ ಅಂತ ನೆನೆಸಿಕೊಳ್ಳಿ. ನೋ ಯಾವತ್ತಿಗೂ ನೀವು ಸಹನಶೀಲರಲ್ಲ. ಈ ಪ್ರಪಂಚದಲ್ಲಿ ಸಹನಶೀಲರಾಗಿರುವುದು ಇಬ್ಬರೇ. ಚೊಡ್ಕೊಂಡು ಶ್ರದ್ಧಿಕೊಂಡು ಬಾಕ ಸಹನ ಉಳ್ಳದು ಈ ದುನಿಯಾವಿಲಿ ಭೂಮಿಲಿ ಜಂಡೆ, ಒಂದು ಮರ, ಒಂದು ಭೂಮಿ. ಈ ಭೂಮಿಯಲ್ಲಿ ಯಾರು ಬೇಕಾದ್ರೂ ನಡೆಯಬಹುದು. ಒಳ್ಳೆಯವನು ನಡೀತಾನೆ, ಕೆಟ್ಟವನು ನಡೀತಾನೆ, ವೇಷ ಎಲ್ಲರೂ ನಡೀತಾರೆ. ಮರ ಅದೇ ಪ್ರಕಾರ ಯಾರು ನೆಟ್ಟರೋ ಅದರಲ್ಲಿ ಹಣ್ಣಾಗ್ತದೆ, ಯಾರಿಗೂ ಕೊಯ್ಯಬಹುದು. ಅವನು ನಡೆಯಬೇಕು. ತಂಗ ನಡೋಣ, ಮೈಲಾರು ನಡೋಣ ಇಟ್ಟಿಲ್ಲ ತಂಗ ಮರ್ತಗೆ ಆರು ನಟ್ಟ ಆದರೆ ಸಹನಶೀಲ ನೀವಲ್ಲ. ಎರಡೇ ಈ ಪ್ರಪಂಚದಲ್ಲಿ ಸಹನ ಇರೋದು, ಒಂದು ಭೂಮಿ, ಒಂದು ಮರ. ಹಾಗಾದರೆ ಹೋಗಿ ನಾನೊಂದು ಅತಿಥಿ ಅಂತ ನೆನೆಸಿಕೊಳ್ಳಿಲ್ಲ. ಅತಿಥಿ ಒಂದು ಗೆಸ್ಟ್, ಒಂದು ಬಿರುನುಗಾರ. ಯಾವತ್ತಿಗೂ ನೀವು ಅತಿಥಿ ಅಲ್ಲೇ ಅಲ್ಲ. ಈ ಪ್ರಪಂಚದಲ್ಲಿ ಅತಿಥಿ ಇರುವುದು ಎರಡೇ, ಒಂದು ಸಂಪತ್ತು, ಒಂದು ಯೌವನ. ಒಂದು ಸಂಪತ್ತು, ಒಂದು ಮಾಲ್ ಸೊತ್ತು, ಒಂದು ಯೌವನ. ಈ ಎರಡಲ್ಲದೆ ಮೂರನೇ ಒಂದು ಅತಿಥಿ ಇಲ್ಲೇ ಇಲ್ಲ. തലച്ചൂടായി. ലാസ്റ്റ് ചെല്ല 4ാമത്തെ ആഴ്ച ಹೇಗಾದರೂ ನಾನೊಂದು ಹಠವಾದಿ ಅಂತ ನೆನೆಸಿಕೊಳ್ಳಿ. ನಾನೊಂದು ಹಠವಾದಿ. ಅಪ್ಪ ಪೆಣ್ಣು ನೋ ಹಠವಾದಿ ನೀವಲ್ಲೇ ಅಲ್ಲ. ಈ ಪ್ರಪಂಚದಲ್ಲಿ ಹಠವಾದಿ ಇರುವುದು ಎರಡೇ, ಒಂದು ಉಗುರು, ಒಂದು ಕೂದಲು. വിഷയം നല്ല ഉണ്ട്. ചെന്നത് ആര് വേണമെങ്കിൽ 5ാമത്തെ ಬೇಗ ಬಿಟ್ಟುಬಿಟ್ಟ ಬಂಡೆಗೆ പിന്നെ ಬಂದಿട്ട നല്ലതല്ല. ആളാറ്റി ചെന്ന പോലെ ನಾನು ಎಂದರೆ ಬರು ಇಂಡೋ ಉಗ್ರಗಾಮಿ പോലെ ಅಲ್ಲ. ಪೋಂಚೊನ್ನಲ್ಲ, ಅದು ನೀವಲ್ಲೇ ಅಲ್ಲ, ಅದಿಬ್ಬರೇ. ಎಂದು ರಾಜಕಾರಣಿಗಳು, ಒಂದು ಅವರಿಗೆ ಸಪೋರ್ಟ್ ಕೊಡುವ ಮಂತ್ರಿಗಳು. ಅದಕ್ಕೆ ಇದು ಬೇಡ. 5ാമത്തെ ചെന്നിട്ട് പിള്ള അതിന് പിന്നെ തന്നെ കൊടുത്താൽ നോക്കുമ്പോൾ അത് സരസ്വതി എണിച്ചിട്ട് ഇങ്ങളെ ഹിന്ദു ധർമ്മത്തിലുള്ള ആളുകൂട എന്തായ അതിലേക്ക് ആ ഒരു പളക്കം ചെന്ന ഞാൻ വലിയ മോശപ്പെട്ട ആളെന്നോ ആ പളക്കത്തിലേക്ക് ചെന്നേക്ക് ചെന്ന അതല്ല, അത് നിങ്ങൾ അല്ലേ അല്ല ഈ രണ്ടാളുകൾ. അപ്പം നാ ചൊല്ലെന്തിനെ ചെന്നെങ്കിൽ ഇത്തരം നല്ല കാര്യത്തിൽ ഞങ്ങൾ സഹകരിക്കണം, സഹായിക്കണം. ഞങ്ങൾ എന്ത് ആർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു കൊണാക്കുക നോക്കണം. ആരോട് എന്ത് ചെല്ലുമ്പോഴേക്കും ഞങ്ങളെ ലാഭം ഉദ്ദേശിക്കും തീരാം. നമ്മളെ ലാഭം ഉദ്ദേശിക്കാണ്ട് ആഹാരത്തിനെ മാത്രം ഉദ്ദേശിക്കണം. നിയത്ത് പെർഫെക്റ്റ് ആവണം. ഏത് വിഷയത്തിലാണെങ്കിൽ സുന്നിയാണെങ്കിൽ ഒറിജിനൽ സുന്നിയാവണം, സമസ്തയാണെങ്കിൽ ഒറിജിനൽ സമസ്ത ആവണം. ആരെയും പേടിക്കണ്ട. അല്ലെങ്കിൽ അല്ല, ഒറിജിനൽ ആവണം, ശരിയായിട്ട് ഇതാവണം. ദീനിൽ വരുന്നതിലേക്ക് നിഫാഖ് എന്ന് പറയുന്നത്, അറബിയിൽ നിഫാഖ് എന്ന് പറയുന്നത് ഹദിയത്ത് എന്ന് പറയും, ചതി എന്ന് പറയും, മക്കർ എന്ന് പറയും. അതേ പ്രകാരം ദുനിയാവിൻ്റെ കാര്യത്തിൽ മുദാറാത്ത് എന്ന് പറയുന്നത് അത് തരക്കേടില്ല. എന്തോ വന്നിട്ടുണ്ടാകും, ഏതോ ഒരു അമുസ്ലിമായ ആളെ നിങ്ങൾ എന്തോ ഒന്ന് പറഞ്ഞ എന്തോ ഒന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് അവന് ഇത് വേണ്ട. അപ്പം ಒಳ್ಳೇದು ಹೇಳಿದ್ದು ഇതിന് പോലീസ് നമ്മളെ ദീനിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദുനിയാവിൻ്റെ കാര്യത്തിൽ പോലീസാക്കാം, ആഖിറത്തിൻ്റെ കാര്യത്തിൽ പോലീസാക്കാനേ പാടില്ല. ഏത് മൊയിലാറും പാടില്ല, തങ്ങളും പാടില്ല, ആരും പാടില്ല. ഉള്ളത് ഉള്ള പോലെ. അതിൽ ആർക്കും ആവട്ടും ആവാണ്ടിരിക്കട്ടെ. എല്ലാവർക്കും ആവിട, എല്ലാവർക്കും ആവില്ല എന്ന് നോക്കിയെങ്കിൽ ആവില്ല. സൂപ്പർ മാർക്കറ്റിൽ 10 രൂപ ഷുഗറിന് ഒരു ആരോ ഉള്ളായി വേണ്ട, ഷുഗറിന് കൊടുക്കണ്ട, അല്ലാത്ത തിന്നിട്ട്. അപ്പോൾ ഒരു സാധനം നിങ്ങൾ ചെല്ലുമ്പോൾ കുലിൽ ഹക്ക് പോലെ അൽഹംദുലില്ലാ നിങ്ങൾ ഇപ്പോൾ ടൈലറിങ്ങിന് മെഷീനെല്ലാം എടുത്തിട്ട് ഏകദേശം ഒരു കൊല്ലത്തേക്ക് ഒരു നയാ പൈസ വരുമാനം ഇല്ലാണ്ട് കറണ്ടിൻ്റെ ബില്ലും അത് ഇതെല്ലാം അപ്പോൾ എബൌട്ട് എൻ്റെ എന്തായാലും ഒരു 75-80 ആയിരത്തിൻ്റെ അടുക്ക വരാണ്ടിക്കല. അത് സൈക്കിൾ നിങ്ങൾ ആഹാരത്തിന് വേണ്ടിയുള്ള സൈക്കിളായിട്ട് വേണം, ആഹാരത്തിന് വേണ്ടിയുള്ള സൈക്കിളായിട്ട് വേണം. അപ്പോൾ 2 കാര്യം പറഞ്ഞ് എന്ത് ഒന്നു പിന്നൊരാൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അറ്റ സഹിക്കണം.
നമ്പർ 2, ഞങ്ങളെ കൊണ്ട് പിന്നൊരാൾക്ക് കഷ്ടം കിട്ടത്തീര. മൂന്നാമത് അള്ളാഹുവിൻ്റെ റസൂൽ ചൊന്നത് സ്വഭാവം നല്ലതാണ്. സ്വഭാവം നല്ലതാണ്. നമ്മളെ അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റി അള്ളാഹു ചൊന്നത് നബിയെ തങ്ങൾ വലിയ നിസ്കാരക്കാരനാണ്, നോമ്പുകാരനാണ്, ഹജ്ജ് ചെയ്ത ആളാണ്, ദിക്ർ ചെയ്ത ആളാണ്, സലാത്ത് ചെയ്ത ആളാണ്, ഉംറ ചെയ്ത ആളാണ്. അല്ല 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 ആര് കണ്ടെങ്കിലും നല്ല ഒരു പുഞ്ചിരി പള്ളി, എനിക്കെന്ത് 10 പൈസ ചിലവില്ല, ഒരു മിസ്കോൾ അടിച്ച പോലെ. മിസ്കോൾ അടിച്ചെങ്കിൽ ചിലർ ചാർജ് അങ്ങ് പോകും. ഇതതും ഇല്ല, ചിരിച്ചോണ്ടിക്കലല്ല, ദിക്റാദിയുള്ളവർ ബണ്ണെങ്കിൽ കാണുമ്പോൾ എന്താക്കണം ഒരു മുഖം. ഇതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ അത്തബസ്സുമു സദഖ, നല്ല പുഞ്ചിരി സദഖയാണ്. എപ്പോഴും ആരോടും ദേഷ്യമില്ലാണ്ട്, അരസയില്ലാണ്ട്, പിരിസത്തോടു കൂടെ. അതേ പ്രകാരം ഞാൻ ഇത് ചെള്ള കൊണ്ട് ചെന്നില്ലെങ്കിൽ ടൈലർ ഉണ്ടെങ്കിൽ ടൈലറിൻ്റെ എല്ലാം ചെള്ള കിട്ടും. കാരണം ഏറ്റവും ഉത്തരവാദിത്വം മനുഷ്യൻ പാലിക്കണം. 3 കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ വേണം എല്ലാവർക്കും. ഇത് എല്ലാവർക്കും ഞാൻ ചെന്ന് 3 കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ വേണം. എപ്പോഴും ശ്രദ്ധ പാലിച്ചോണ്ട് വേണം. മാഷാ അല്ലാഹ്, വലൈക്കും സലാം. പിന്നെ മിനിസ്റ്റർമാർക്ക് മന്ത്രിമാർക്ക് എന്താക്കാനാന്നില്ല, എല്ലാവരും വേണം. എന്താക്കണേ, ആരെയും വിടുകയല്ല, ആരെയും എന്താക്കുകയല്ല. പാവം അള്ളാഹു തആല ആയുസ് ദീർഘിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഞാൻ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചില്ലെങ്കിൽ അതിപ്പോൾ നിങ്ങൾ എതിരില്ലെന്ന് വെച്ചോട്ടെ, ഞങ്ങൾ ഔത്ത് കാര്യത്തിൽ തലപ്പാടിയിൽ ഒരേ ഒരു അകമുള്ളൂ. തലപ്പാടി ഗ്രാമത്തിൽ നണ്ടക ആ റോഡിലേക്ക് ചേലിക്ക് കോൺക്രീറ്റ് പാടി തന്നു. അതും ഇൻ്റർലോക്ക് അല്ല, കോൺക്രീറ്റ് തന്നെ. അത് ഇയാളിലേക്ക് അധ്വാനിച്ചിട്ടുണ്ട്, എനിക്ക് സമാൻ കൊന്നുണ്ട്. കാരണം അയാൾ മാത്രമല്ല, അയാൾ ബാപ്പ മരിക്കുന്ന സമയത്ത് ആ ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് എനിക്ക് റേഷൻ കാർഡിന് സീനിച്ചിട്ട് കൊണ്ടുവന്നില്ല. സലാം മറക്കുന്നില്ല ഞാൻ ഒരിക്കലും. അള്ളാഹു തആല മരിച്ചുപോയ കുടുംബത്തിന് അള്ളാഹു അവരെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ. പിന്നെ അള്ളാഹു തആല ആഫിയത്തും ആരോഗ്യവും, പിന്നെ എല്ലാവർക്കും ഒത്തിരി നടക്കണമെങ്കിൽ ഇബ്ലീസ് ആവണം. കുറേ ആൾക്ക് പറ്റും, കുറേ ആൾക്ക് പറ്റും, എല്ലാം നോക്കണ്ട. എല്ലാവർക്കും ഭയപ്പെടുന്നെങ്കിൽ അവർ സമാക്കല ഒരു വക എല്ലാവർക്കും ആയി നിർത്തില്ല. എന്ത് ആക്കിയെങ്കിലും കുറച്ചാൾ എന്തെങ്കിലും ചെറുതാണ്. ഉമ്മനെ തെറ്റങ്ങും ചെട്ടങ്ങളുള്ളവർ നല്ല ആയിത്തോളൂ, ഭാര്യ ജോറായിട്ടാണ്, മോനെ തൈക്കോളും. അപ്പം അതിനൊന്നും നോക്കണ്ട. അൽഹംദുലില്ലാഹ് മിനിസ്റ്റർ വന്നല്ലേ, നമുക്ക് അജിതാരും ഇത്രയെല്ലാം ഹജ്ജറ്റുണ്ടായിരുന്നു, ഈ പാർട്ടിയല്ലേ ഇത് വന്ന് കാത്തു നിന്നുകൊണ്ടുള്ളല്ലേ. അള്ളാഹു തആല ഈ കാര്യം പരിപൂർണമായ നിലയ്ക്ക് വിജയിപ്പിച്ച് തരുമാറാകട്ടെ. ഒരിക്കലും വേഗം തുടങ്ങിയിട്ട് വേഗം നിപ്പാട്ടുന്ന പോലത്തെ പരിപാടി ആക്കണ്ട എന്ന് എല്ലാവരോടും, എൻ്റെ നഫ്സിനോട്, നിങ്ങളോട് പറയുന്നത്. ഏത് കാര്യവും തുടങ്ങുമ്പോൾ എങ്ങനെ ജോസുണ്ടു എനി ടൈമിൽ അത് വേണം. ഇത് നല്ല കാര്യങ്ങളാണ്. ആരെങ്കിലും നമ്മൾ കിടാക്ക പഠിക്കട്ടെ, ആഖിറത്തിലേക്ക് കുടം കിട്ടുന്നതാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരുന്നുകൊണ്ട് എല്ലാ നിലക്കുള്ള ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ನಮಗೆಲ್ಲರಿಗೂ ಬಹಳ ಅರ್ಥಪೂರ್ಣವಾಗಿ ಸಮಯದ ಮೌಲ್ಯ ಮತ್ತು ಪ್ರಸ್ತುತ ನಮ್ಮ ದೌತ್ಯ ಏನು ಎಂಬುದನ್ನು ವಿವರವಾಗಿ ತಿಳಿಸಿದಂತಹ ಹಿರಿಯರು, ಪ್ರಾಜ್ಞರು ಆಗಿರುವಂತಹ ಗುರುವರ್ಯ ಇಬ್ರಾಹಿಂ ಬಾಕವಿ ಅವರಿಗೆ ಹೃತ್ಪೂರ್ವಕ ಧನ್ಯವಾದಗಳು. ಇಬ್ರಾಹಿಂ ಬಾಕವಿ ಅವರು ಪ್ರಸ್ತಾಪಿಸಿದ ಹಾಗೆಯೇ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮ ಒಂದು ವಿಜೃಂಭಣೆಯ ಕಾರ್ಯಕ್ರಮ ಅಲ್ಲ, ಒಂದು ಸಾಂಕೇತಿಕ ಕಾರ್ಯಕ್ರಮ. ಮತ್ತು ಈ ಪರಿಸರದ ಮಹಿಳೆಯರಿಗೆ, ಯುವತಿಯರಿಗೆ ಅತಿ ಅಗತ್ಯವಾಗಿರುವಂತಹ ಟೈಲರಿಂಗ್ ಕ್ಲಾಸನ್ನು ನಾವಿಲ್ಲಿ ಆರಂಭಿಸ್ತಾ ಇದ್ದೇವೆ. ನಮಗೆ ಈ ಕಾರ್ಯಕ್ರಮದೊಂದಿಗೆ ಇನ್ನೂ ಹಲವು ಕಾರ್ಯಕ್ರಮಗಳು ಮಾಡಲಿಕ್ಕಿದೆ. ನಾವು BPL ಕಾರ್ಡ್ ಹೊಂದಿರುವಂತಹ ಬಡ ಯುವಕರಿಗೆ ಡ್ರೈವಿಂಗ್ ಕ್ಲಾಸನ್ನು ಕಲಿಸಿ ಅವರಿಗೆ ಲೈಸೆನ್ಸ್ ಅನ್ನು ಕೊಡುವ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಕೂಡ ನಾವು ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಜೊತೆಗೆ ಈ ಪರಿಸರದಲ್ಲಿ ಒಂದು ಸುಸಜ್ಜಿತವಾದ ಆಂಬ್ಯುಲೆನ್ಸ್ ಇಲ್ಲ, ಅದನ್ನ ನಾವು ಮಾಡಬೇಕು ಎಂಬ ಇರಾದೆಯನ್ನು ನಾವು ಇಟ್ಕೊಂಡಿದ್ದೇವೆ. ಇವತ್ತು ನಾವು ಹೊಲಿಗೆ ತರಬೇತಿ ಕೇಂದ್ರದ ಉದ್ಘಾಟನೆಯನ್ನು ಮಾಡುವ ಜೊತೆಗೆ ಈ ಸಂಸ್ಥೆಯ ಕಚೇರಿಗೆ SYSUಳ ಅಂತ ಹೇಳುವ ಒಟ್ಟು ಸಮಸ್ತದ ಈ ಕಚೇರಿಗೆ ನೂತನವಾದ ಮೈಕದ ಉದ್ಘಾಟನೆಯನ್ನು ಕೂಡ ನಾವು ಮಾಡ್ತಿದ್ದೇವೆ. ಅದೇ ರೀತಿ ಇನ್ವರ್ಟರ್ ಕೂಡ ಈ ಸಂಸ್ಥೆಗೆ ಆಗಿದೆ, ಅದರ ಕಾರ್ಯಕ್ರಮ ಆರಂಭ ಕೂಡ ಇವತ್ತೇ. ಜೊತೆಗೆ ಪೈಪ್ಲೈನ್ ಮಾಡಿ ಇಲ್ಲಿಗೆ ಬರುವಂತವರಿಗೆ ಅಗತ್ಯ ಅವರ
ಮುಖ ತೊಳೆಯುವಂತಹ ಒಂದು ಶೌಚಾಲಯ ಕೂಡ ಇಲ್ಲಿ ವ್ಯವಸ್ಥೆ, ಅದಕ್ಕೆ ನೀರಿನ ವ್ಯವಸ್ಥೆ ಕೂಡ ನಾವು ಮಾಡಿದ್ದೇವೆ. ಹೀಗೆ ಎಲ್ಲವನ್ನು ಉದ್ಘಾಟಿಸುವ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮ ಶಾಸಕರು ಬೇಕು. ನಾವು ಹೇಗಿದ್ದೇವೆ ಅಂತ ಅವರಿಗೆ ಅರ್ಥ ಮಾಡಿಕೊಳ್ಳುವ ಅಗತ್ಯ ಇದೆ. ಯಾಕಂದ್ರೆ ಈ ಸಂಘಟನೆಯೊಂದಿಗೆ ಹಿರಿಯರು ಹೆಚ್ಚಿದ್ದಾರೆ. ಇವತ್ತು ಸಮಿತಿಯನ್ನು ಮಾತ್ರ ನಾವು ಕರೆದಿದ್ದೇವೆ. ನಾನು ಸಮಿತಿಯ ಒಬ್ಬ ಸದಸ್ಯನಷ್ಟೇ. ಮುಸ್ತಫಾ ಕೂಡ ಈ ಸಮಸ್ತದ ಈ S.Y.S ಸಮಿತಿಯ ಒಬ್ಬ ಸದಸ್ಯ. ಹಿರಿಯರಾದ S.ಮೊಯ್ದೀನ್ ರವರು ಅಧ್ಯಕ್ಷರಾಗಿದ್ದಾರೆ S.Y.Sಗೆ. ಅದೇ ರೀತಿ S.उ ಉಳಮಾ ಟ್ರಸ್ಟಿಗೆ ನಿಮ್ಮದೇ ಹೆಸರನ್ನು ಹೊಂದಿರುವಂತಹ UT ಮೊಹಮ್ಮದ್ ಹಾಜಿ ಅವರು, ನಮ್ಮ ಉಳ್ಳಾಲದ UT ಮೊಹಮ್ಮದ್ ಹಾಜಿ ಅವರು ಅಧ್ಯಕ್ಷರಾಗಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಯೂತ್ ಅಂದರೆ SKSSF ಅದರ ಅಧ್ಯಕ್ಷರಾಗಿ ಆಸಿಫ್ ಅಬ್ದುಲ್ಲಾ ಇದ್ದಾರೆ. ಹೀಗೆ ನಾವೆಲ್ಲ ಇವತ್ತು ಬಹಳಷ್ಟು ಕಾರ್ಯಕ್ರಮಗಳ ಬಗ್ಗೆ, ನಿಜವಾಗಿ ಇದು 27ಕ್ಕೆ ಆಗಬೇಕು. UT ಖಾದರ್ ಅವರು ಚುನಾವಣೆಯ ಆ ಒಂದು ಬಿಸಿಯಲ್ಲಿ, ಆ ಬಿಸಿಲನ್ನ ಲೆಕ್ಕಿಸದೆ ಚುನಾವಣಾ ಪ್ರಚಾರದಲ್ಲಿದ್ದಾರೆ. ಆ ಕಾರಣಕ್ಕಾಗಿ ಅವರು ಬರುವ ಸಮಯವನ್ನು ನೋಡಿ ನಾವು ಇಟ್ಟಿದ್ದೇವೆ. ಜೊತೆಗೆ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಮ್ಮ ಆತ್ಮೀಯರಾಗಿರುವಂತಹ ನೆರೆಯ ಶಾಸಕರಾದ ಅಶ್ರಫ್ AKM ರವರನ್ನು ನಾವು ಕರೆದಿದ್ದೇವೆ. ಅವರು ಮೂಲತಃ S.Y.Sನ ಕೇರಳ ರಾಜ್ಯದ ಒಬ್ಬ ಪದಾಧಿಕಾರಿ ಕೂಡ ಆಗಿದ್ದಾರೆ. ಆದ್ದರಿಂದ ಅವರನ್ನು ನಾವು ಕರೆದಿದ್ದೇವೆ. ಅದೇ ರೀತಿ BM ಫಾರೂಕ್ ರವರು ಈಗ ಸದ್ಯದಕ್ಕೆ ನಮ್ಮ ಉಳ್ಳಾಲದ ನಿವಾಸಿ, ಅವರನ್ನು ಕೂಡ ನಾವು ಆಹ್ವಾನಿಸಿದ್ದೆವು. ಇವತ್ತೇನೋ ತುರ್ತು ಕಾರ್ಯಕ್ರಮ ಇದ್ದುದರಿಂದ ಅವರು ದೇವೇಗೌಡರ ಮನೆಯಲ್ಲಿ ನನಗೆ ಉಳ್ಕೊಳ್ಬೇಕಾಯ್ತು, ದಯವಿಟ್ಟು ಕ್ಷಮಿಸಿ ಅಂತ ಅವರು ಟೆಲಿಫೋನಲ್ಲಿ ಹೇಳಿದ್ದಾರೆ. ಅಶ್ರಫ್ ರವರು ಈಗಾಗಲೇ ದೇರಳಕಟ್ಟೆಯಿಂದ ಬರ್ತಾ ಇದ್ದಾರೆ ಅಂತ ಹೇಳಿದ್ದಾರೆ. ನಾನು ಬಂದು ಮುಡ್ತೇನೆ, ಖಾದರ್ರಿಂದ ನೀವು ಕಾರ್ಯಕ್ರಮ ಪ್ರಾರಂಭಿಸಿ ಅಂತ ಹೇಳ್ತಾ ಇದ್ರು ಆಗ್ಲಿಂದಲೇ. ಅದರಿಂದ ದಯವಿಟ್ಟು ಖಾದರ್ ಅವರಲ್ಲಿ ಒಂದು ವಿನಂತಿ ಮಾಡುವುದೇನೆಂದರೆ, ಈ ಸಂಸ್ಥೆಯಲ್ಲಿ ಯುವಕರ ಸಂಖ್ಯೆ ಕಡಿಮೆ ಇದೆ, ಯುವಕರು ನಾವೇ ಇರೋದು. ಆದ್ರಿಂದ ಈ ಹಿರಿಯರ ಮೇಲೆ ಇವರು ಬಗಲಲ್ಲಿ ಇಟ್ಟುಕೊಂಡಂತಹ ಈ ಕಾರ್ಯಕ್ರಮಗಳ ಯಶಸ್ವಿಗೆ ನಿಮ್ಮ ಕೊಡುಗೆ ಬಹಳಷ್ಟು ಆಗಬೇಕಾಗಿದೆ. ಅದೇ ರೀತಿ ನಾವು ನಿಮ್ಮ ಮುಖಾಂತರ ಈ ಪರಿಸರದಲ್ಲಿ ಬಹಳಷ್ಟು ಅಭಿವೃದ್ಧಿಯನ್ನು ಕಂಡಿದ್ದೇವೆ. ನಮ್ಮ ಈ ಕನಸನ್ನು ಕೂಡ ನೀವು ನನಸು ಮಾಡಿಕೊಡ್ಬೇಕಂತ ಹೇಳಿಕೊಳ್ಳುತ್ತಾ ನಿಮಗೆ ಉತ್ತರೋತ್ತರ ಶುಭವನ್ನು ಕೋರುತ್ತಾ, ನಮ್ಮ ಸಮಿತಿಯ ಹಿರಿಯರಾದ ಜಿಲ್ಲಾ ಉಪಾಧ್ಯಕ್ಷರಾದ ಇಬ್ರಾಹಿಂ ಬಾಕ್ ಹೈವೆ ಅವರು ನಿಮಗೂ ನಿಮ್ಮ ಪಿತಾಜಿಯವರಿಗೂ ಹಾರೈಸಿದರು. ನಾವು ಕೂಡ ನಿಮ್ಮ ಸ್ವರ್ಗೀಯರಾದ ನಿಮ್ಮ ತಾಯಿ ತಂದೆಯರಿಗೆ ನಮ್ಮ ಪರವಾದ ಒಂದು ಅವರ ಮಗಫಿರತ್, ಅವರ ಮರಣಾನೋತ್ತರ ಜೀವನ ಉಜ್ವಲವಾಗಲಿ, ಅವರು ಜನ್ನತಿನಲ್ಲಿ ಒಳ್ಳೆಯ ಸ್ಥಾನಮಾನವನ್ನು ಪಡೆಯಲಿ ಎಂದು ಹಾರೈಸ್ತಾ, ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡುವುದಕ್ಕೆ ಮೊದಲು, ಅಂದರೆ ಉದ್ಘಾಟನೆ ಮೊದಲು ನೀವು ಸ್ವಲ್ಪ ಮಾತಾಡಿದರೆ ಒಳ್ಳೆಯದಂತ ಹೇಳ್ತೇನೆ. ಉದ್ಘಾಟನೆ ಆಮೇಲೆ ಮಾಡಿ. S.Y.S ಉಳ್ಳಾಲ ವಲಯ ಸಮಿತಿ, S.उ ಉಳಮಾ ಚಾರಿಟಬಲ್ ಟ್ರಸ್ಟ್ ಕಚೇರಿ ಇದರ ವತಿಯಿಂದ ಸಹೋದರಿಗಾಗಿ ನಡೆಸಲ್ಪಡುವಂತಹ ಹೊಲಿಗೆ ತರಬೇತಿ ಕೇಂದ್ರದ ಉದ್ಘಾಟನೆಯ ಈ ಒಂದು ಸುಂದರ ಮತ್ತು ಅರ್ಥಪೂರ್ಣ ಕಾರ್ಯಕ್ರಮದಲ್ಲಿದ್ದು, ಈ ಕಾರ್ಯಕ್ರಮ ಇಬ್ರಾಹಿಂ ಬಾಕವಿ KC ರೋಡ್ ಅವರೇ ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತರಂತಹ ಈ ಸಮಾರಂಭದ ಅಧ್ಯಕ್ಷ ಸ್ಥಾನ ವಹಿಸಿದಂತಹ ನಮ್ಮೆಲ್ಲ ಗೌರವಿತರು, ಆದರಣೀಯರಾಗಿರುವಂತಹ ಉಳ್ಳಾಲ ವಲಯದ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ KS ಮೊಯ್ದೀನ್ ಕುಂಜಿರವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತವಂತಹ ನನ್ನ ಸನ್ಮಿತರು ಆತ್ಮೀಯರಾಗಿರುವಂಥ ಫಾರೂಕ್ ಉಲ್ಲಾಲ್ ಅವರೇ, ಸನ್ಮಿತರು ಆತ್ಮೀಯರಾಗಿರುವಂಥ ನಜೀರ್ ಉಲ್ಲಾಲ್ ಅವರೇ, ಸ್ಥಳೀಯ ಮಟ್ಟದ ನಮ್ಮ ಕೌನ್ಸಿಲರ್ ಆಗಿರುವಂಥ ಜಬ್ಬರ್ ಅವರೇ, ಯುವ ಮಿತ್ರರು, ಕೊಡುಗೆ ದಾನಿಯು, ಸಾಮಾಜಿಕ ಮುಖಂಡರಾದ ಹಸೈನ ಅವರೇ, ಗೌರವ ನಮ್ಮ ತಂಗಲ್ ಅವರೇ, ನಮಗೆಲ್ಲರಿಗೂ ಆದ್ಮೇಲಂತ UT ಮೊಹಮ್ಮದ್ ಅಕ್ಕನ್ ಅವರೇ, ಮೊಹಮ್ಮದ್ ಹಾಜಿರ್ ಅವರೇ, ನಮ್ಮ ಮೊಯ್ದೀನ್ ಜುಮ್ಮಸಿ ಅಧ್ಯಕ್ಷರಾಗಿರುವಂಥ ಮಾಜಿ ಕೌನ್ಸಿಲರ್ ಅಂತ ಮುಸ್ತಫರ್ ಅವರೇ, ನಮ್ಮ ಇದಂಥ ಕೋಡಿಯ ಇಬ್ರಾಹಿಂ ಹಾಜಿ ಅವರೇ, ಮುಂದಿರುವ ಎಲ್ಲ ನಮ್ಮ ಯುವ ಮಿತ್ರ ಅಂತ ಆಸಿಫ್ ಅವರೇ, ಎಲ್ಲ ನಮ್ಮ ಹಿರಿಯರೇ, ಸೋದರರೇ, ಉಲೇಮಾಗಲೇ, ಉಮಾರಕ್ಕಲೇ, ಸನ್ಮಿತ್ರರೇ, ಪ್ರಪ್ರಥಮವಾಗಿ ತಡವಾದಕ್ಕೆ ನಿಮ್ಮೆಲ್ಲ ಕ್ಷಮೆಯನ್ನು ಯಾಚಿಸ್ತೇನೆ. ನಾನು ಬಹುಶಃ 10:30 ಗಂಟೆ ಬಂದು ಈಗ ಮಡಿಕೇರಿಗೆ ಹೋಗಿ ಮತ್ತೆ ಬರಬೇಕು ಸಂಜೆ ಕಾರ್ಯಕ್ರಮ ಅಟೆಂಡ್ ಆಗಲಿಕ್ಕೆ. 2:30 ಗಂಟೆ ಹೋಗ್ಲಿಕ್ಕೆ, 2:30 ಗಂಟೆ ಬರಲಿಕ್ಕೆ ಲೆಕ್ಕ ಇಟ್ಟು ಈಗ
ಬೇರೆ ಬೇರೆ ಕಾರ್ಯಕ್ಕೆ ಹೋಗಿ ಬರೋ ತಡವಾಯಿತು. ಸೊ ನಿಮ್ಮೆಲ್ಲ ಕ್ಷಮೆಯನ್ನು ಯಾಚಿಸಿಕೊಂಡು ನನಗೆ ಅತ್ಯಂತ ಸಂತೋಷವಾಗ್ತಿದೆ. S.Y.Sಉಳ ವಲಯ ಸಮಿತಿ ನಮ್ಮ ಸಹೋದರಿಗೆ ಇವತ್ತು ಉಚಿತವಾಗಿ ಬಹುಶಃ ನಮ್ಮ ತರಬೇತಿ, ನಮ್ಮ ಸ್ಟಿಚಿಂಗ್ನ ತರಬೇತಿ ಕೇಂದ್ರ, ಅದರ ಜೊತೆಯಲ್ಲಿ ಬೇರೆ ಬೇರೆ ಸಾಮಾಜಿಕವಾದ ಇನ್ನಿತರ ಆ ಒಂದು ಸ್ವಾವಲಂಬನೆಯ ಆ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಇವತ್ತು ಸಮಾಜಕ್ಕೆ ಅರ್ಪಿಸ್ತಿದ್ದೀರಿ. ನಿಮ್ಮೆಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳು ಅತ್ಯಂತ ಯಶಸ್ವಿಯಾಗಲಿ ನಾನು ಶುಭಾಶಯ ನಾನು ಕೂಡ ಇವತ್ತು ಹಾರೈಸ್ತೇನೆ. ಇದರ ಜೊತೆಯಲ್ಲಿ ಏನೆಲ್ಲ ತಾವು ಇವತ್ತು ಆ ಒಂದು ಯೋಜನೆ ಹಾಕಿಕೊಂಡಿದ್ದೀರಾ, ನನ್ನಿದ್ದೇನು ಸಹಕಾರ ಬೇಕು, ಯಾವುದಂತ ನನ್ನಿದ್ದು ಸಾಧ್ಯವಾದ ಸಹಕಾರವನ್ನು ಖಂಡಿತವಾಗಿ ನಾನು ಕೂಡ ಕೊಡ್ತೇನೆ. ಎರಡನೇದು, ಬಹುಶಃ ಇವತ್ತು ಈ ಒಂದು ಜೊತೆಯಲ್ಲಿ ಶೈಕ್ಷಣಿಕ ಸಂಬಂಧಪಟ್ಟಾಗ ಕೂಡ ವಿಶೇಷದ ಕಾಳಜಿಯನ್ನು ವಹಿಸ್ಕೊಳ್ಬೇಕು ಅಂತ ನಾನು ಕೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸುವಂಥದ್ದು. ಒಬ್ಬ ಕುಟುಂಬದಲ್ಲಿ ಭಾಳಷ್ಟು ಸಮಸ್ಯೆಗಳಿರ್ಬೋದು. ಎಲ್ಲ ಸಮಸ್ಯೆಗಳು ಕೂಡ ಸರ್ಕಾರದಿಂದ ಜನಪ್ರತಿನಿಧಿಯಿಂದ ಸಾಧ್ಯವಿಲ್ಲ. ಯಾಕೆ? ಸರ್ಕಾರ ಜನಪ್ರತಿನಿಧಿ ಯೋಜನೆ ತರ್ಬೋದು. ಅದೊಂದು ಕುಟುಂಬದ ಅವರೆಲ್ಲ ಸಮಸ್ಯೆ ಬಗೆಹರಬೇಕಾದ್ರೆ ಅವರ ಮಕ್ಕಳಿಗೆ ಉತ್ತಮವಾದ ಹೆಣ್ಣಿರಲಿ ಗಂಡಿರಲಿ ಉತ್ತಮವಾದ ಶಿಕ್ಷಣ ಕೊಟ್ಟು ಒಂದು ಹಂತಕ್ಕೆ ಮುಟ್ಟಿಸಿದಾಗ ಆ ಕುಟುಂಬದ ಎಲ್ಲ ಸಮಸ್ಯೆ ಬಗೆಹರಿತದೆ. ಆಟೋಮೆಟಿಕ್ಕಾಗಿ ಅವರು ಬದಲಾವಣೆ ಆಗಿ ಇಡೀ ಪರಿವರ್ತನೆ ಆಗುವಂಥ ವಿಚಾರ ಕೊಡುಗೆ ಇವತ್ತು ಆಗುವಂಥದ್ದು. ಆದ ಕಾರಣ ಒಂದು ನಿಮ್ಮ ಈ ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ನೀವು ಒಂದು ದೃಢ ತೀರ್ಮಾನಕ್ಕೆ ಬರಬೇಕು. 10th ಸ್ಟ್ಯಾಂಡರ್ಡಲ್ಲಿ ಎಷ್ಟು ಜನ ಇದ್ದಾರೆ, PUCಯಲ್ಲಿ ಎಷ್ಟು ಜನ ಇದ್ದಾರೆ, ನೀವೊಂದು ಸರ್ವೆ ಮಾಡಲೇಬೇಕು. ಹಾಗೆ 10th ಆದ ನಂತರ ಯಾವ ಮಾರ್ಕ್ ತಗೊಂಡು ಯಾವುದೋ ಉತ್ತಮ, PUC ಆದ ನಂತರ ಉತ್ತಮ ಅಂತೇಳಿ ನೀವೇ ಒಂದು ದಿಕ್ಸೂಚಿ ಕೊಡುವಂಥ ಕಾರ್ಯಕ್ರಮವನ್ನು ಆ ಸಂದರ್ಭದಲ್ಲಿ ಮಾಡಲೇಬೇಕು. ಇದಕ್ಕೆ ನಾವು ಯಾವ ಅಗತ್ಯ ಸೀಟಿಗೆ ಬಂದರೆ ಖಂಡಿತವಾಗಿ ನಾವು ಮಾಡಿ ಸೀಟನ್ನು ಕೂಡ ನಾವು ಮಾಡಿ ಕೊಡ್ತೇವೆ. ಈ ವರ್ಷ 50ಕ್ಕಿಂತ ಜಾಸ್ತಿ ಹುಡುಗಿಯರಿಗೆ ಬೇರೆ ಬೇರೆ ಸೀಟ್, MLT, ಫಿಸಿಯೋಥೆರಪಿ, ಆಪ್ಟೋಮೆಟ್ರಿಕ್, MSLP ಏನೆಲ್ಲ ಕೋರ್ಸಸ್ ಇದೆಯಾ ಆ ಎಲ್ಲ ಕೋರ್ಸ್ಗಳು ಕೂಡ ಇವತ್ತು ನಾವು ಬೇರೆ ಬೇರೆ ಈ ವರ್ಷ ಮಾಡಿದ್ದು ಕೂಡ ಭಾಳಷ್ಟು ಇವತ್ತಿದೆ. ಭಾಳಷ್ಟು ತಾಯಂದಿರು ಕರ್ಕೊಂಡು ಬಂದು ಯಾರು ಇರಲಿಲ್ಲ ಅವರಿಗೆ, ತಾಯಿ ಮತ್ತು ಮಗಳು, ನನ್ನ ಮಗಳಿಗೆ ಏನಾದರೂ ಒಂದು ಕಲಿಸಬೇಕು ಫಿಸಿಯೋಥೆರಪಿ. ಒಂದು ಹುಡುಗಿ ಪಾಪ ಇಲ್ಲಿದ್ಲು ಸಣ್ಣ ಒಂದು ಮನೆಯಲ್ಲಿ, ಅವ್ರಿಗೆ ಫ್ರೀ ಸೀಟ್ ತೆಗೆಸಿಕೊಟ್ಟರು. ಅವತ್ತು ನನಗೆ ಗೊತ್ತಿಲ್ಲ, ನನಗೆ ನಾನು ಮರ್ತೋಗಿದೆ. ನಾನು ಮೊನ್ನೆ ಒಂದು ರಿಕ್ಷಾ ಸ್ಟ್ಯಾಂಡ್ ಉದ್ಘಾಟನೆ ಮಾಡುವಾಗ ನನಗೊಂದು ಫೋನ್ ಬರ್ತದೆ, ನಾವಿಲ್ಲಿ ಮೇಲೆ ಫ್ಲ್ಯಾಟಲ್ಲಿ ಇದ್ದೇವೆ, ತಾವು ಸಮಯದೊಮ್ಮೆ ಬಂದು ಹೋಗಿ ಅಂತೇಳಿ. ನಾನು ಇವತ್ತು ನಾನು ಬ್ಯುಸಿ ಇದ್ದೇನೆ, ನೆಕ್ಸ್ಟ್ ಟೈಮ್ ಬಂದಾಗ ಖಂಡಿತ ಬರ್ತೇನೆ ಅಂತ ನಾನು ಅಲ್ಲಿಗೆ ಹೋದಾಗ ಹುಡುಗಿ ಹೇಳಿದರು, ಅವತ್ತು ನಾವು ಕಷ್ಟದಲ್ಲಿದ್ದಾಗ ನೀವು ನಮಗೆ ಸೀಟ್ ಮಾಡಿಕೊಟ್ಟದ್ದು, ಈಗ ನಾನು KSAಗಡಿಯಲ್ಲಿ ಕೆಲಸದಲ್ಲಿದ್ದೇನೆ, ನಾನೀಗ ಫಸ್ಟ್ ನನ್ನ ತಂದೆ ತಂದು ಫ್ಲ್ಯಾಟಿಗೆ ಶಿಫ್ಟ್ ಮಾಡಿದೆ ಅಂತೇಳಿ ಬಹುಶಃ ಅವರಲ್ಲಿ ಫ್ಲ್ಯಾಟಿಗೆ ಶಿಫ್ಟ್ ಮಾಡಿ ಇವತ್ತು ಅವರನ್ನು ಗೌರವಪೂರ್ವಕವಾಗಿ ಜೀವನ ನಡೆಸ್ತಾರೆ. ಇನ್ನು ಅವ್ರ ಮಕ್ಕಳು ಇನ್ನಷ್ಟು ಉತ್ತಮವಾಗಿ ಕಲಿತು ಎಲ್ಲ ಸಮಸ್ಯೆಗೆ ಪರಿಹಾರ ಇವತ್ತು ಕಾಣಿಸುವಂಥ ಅವಕಾಶ ಆಗ್ತದೆ. ಅದಕ್ಕಾಗಿ ಎಷ್ಟೇ ಅದು ಶ್ರೀಮಂತರ ಮಕ್ಕಳು ಕಲಿಲ್ಲ, ಬಡವರ ಮಕ್ಕಳು ಮಾತ್ರ ಕಲಿತದ್ದು ಜಾಸ್ತಿ. ಬಡವರಿಗೆ ಕೂಡ ಈ ಶಿಕ್ಷಣ ನಮ್ಮೆಲ್ಲರ ಗೌರವಿತರು ಜಿಲ್ಲಾ ನಮ್ಮ ದರ್ಗಾ ಸಮಿತಿ ಅಧ್ಯಕ್ಷ ರಷ್ಯಾದ ಬರ್ತಿದ್ದಾರೆ. ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ನಾನು ಪ್ರೀತಿಪರವಾಗಿ ನಾನು ಇವತ್ತು ಸ್ವಾಗತಿಸ್ತೇನೆ. ಬಹುಶಃ ಇವತ್ತು ಈ ಮಿಷನ್ ಅಂತೂ ಇವತ್ತು ಮಾಡಿ ಇವತ್ತು ಕೊಟ್ಟಿದ್ದೀರಿ. ಸ್ಟಿಚಿಂಗ್ ಜೊತೆಯಲ್ಲಿ ಬಹುಶಃ ಅವರಿಗೆ ಆ ಜಾಬ್ ಓರಿಯೆಂಟೆಡ್ ಕೋರ್ಸ್ ಏನಿದೆ ಅದನ್ನು ತಾವೇ ಮಾಡಿ ಕೊಡಬೇಕು. ಯಾಕಂತ ಹೇಳಿದರೆ ಇವತ್ತು ನೀವು ಯಾರ ಹತ್ತಾದರೂ ನೀವು ಟೈಪ್ ಮಾಡಿದರೆ ಮಿಷಿನ್ ಮತ್ತು ಅವರು ಇಲ್ಲಿ ವಸ್ತ್ರಗಳು ಕಟ್ಟಿಂಗ್ ಮಾಡಿ ಬರೀ ಸ್ಟಿಚ್ ಮಾಡಿದರೆ ತಿಂಗಳು 15-20 ನಮ್ಮ ಸೋದರಿಗೆ ದುಡಿಬಹುದು. ಆ ಒಂದು ಟೈಅಪ್ ಮಾಡಬೇಕಂತ ಹೇಳಿಕೊಳ್ತಾ ನಿಮಗೆಲ್ಲ ಶುಭಾಶಯ ನಾನು ಇವತ್ತು ಸಲ್ಲಿಸಿಕೊಂಡು ನಿಮ್ಮೆಲ್ಲರ ದುವಾ ನಾನು ಕೇಳಿಕೊಳ್ತಾ ನನ್ನ ಮಾತು ಮುಗಿಸ್ತೇನೆ. ಹಾಗೂ ಪವಿತ್ರವಾದ ವಾಕ್ಯ ಬಿಸ್ಮಿಲ್ಲಾ ರಹಮಾನಿ ರಹೀಮ್ ಮೂಲಕ ಇದಕ್ಕೆ ನಾವು ಚಾಲನೆ ಕೊಡ್ತಾ ಇದ್ದೇವೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി ಕಂಡದಿಲ್ಲ ഒരു ನಾಳು. ಧನ್ಯವಾದಗಳು ಶಾಸಕರೇ. ಅದೇ ರೀತಿ ಮಂಜೇಶ್ವರ ಶಾಸಕರಾದಂಥ KM ಅಶ್ರಫ್ರವರನ್ನು ಈ ಸಮಾರಂಭಕ್ಕೆ ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಅವರು ಕೂಡ ಈ ಹೊಲಿಗೆ ತರಬೇತಿಯ ಶಿಬಿರವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಎಲ್ಲರ ನೆಚ್ಚಿನ SOSನ ಸಾರಥಿಯಾಗಿರುವಂತಹ ತನ್ನ ಬಿಡುವಿಲ್ಲದ ಕಾರ್ಯಕ್ರಮಗಳ ಮಧ್ಯೆ ಬಂದಿದ್ದಾರೆ. ಶನಿವಾರ ಅಥವಾ ಭಾನುವಾರ ಸಭೆ ಮಾಡಿದ್ರೆ ಅವರು ಬದ್ಧರಾಗಿ ಇವತ್ತು ಬಂದಿದ್ದಾರೆ. ಅವರಿಗೆ S.Y.Sಉಳ ವಲಯ ಸಮಿತಿಯ ಪರವಾಗಿ ಹೃತ್ಪೂರ್ವಕವಾದ ಸ್ವಾಗತವನ್ನ ಕೋರ್ತೇನೆ. ಜೊತೆಗೆ ಅವರನ್ನ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲಾ S.Y.Sನ ಜಿಲ್ಲಾಧ್ಯಕ್ಷರಾದ ಅಜೀಜ್ ದಾರ್ಮಿ ಅವರು ಮತ್ತು ಉದ್ಯಮಿ ಹಸೈನಾರ್ ಯು ಅವರು ಅವರನ್ನ
ಅದೇ ರೀತಿ ಎಲ್ಲರೂ ಈ ಸಂದರ್ಭದಲ್ಲಿ ಈ ಒಂದು ಗೌರವಕ್ಕೆ ಭಾಗಿಯಾಗಬೇಕಾಗಿ കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും ಸ್ಮರಣಿಕೆಯನ್ನ SOS ಸ್ಮರಣಿಕೆಯನ್ನ ನಮ್ಮ ವಲಯ ಅಧ್ಯಕ್ಷರಾದ KS ಮೊಯ್ದೀನ್ ರವರು ಕೊಡಬೇಕಾಗಿ ಕೇಳ್ತಾ ಇದ್ದೇನೆ. ಯುವತಿಯರಿಗಾಗಿ ಟೈಲರಿಂಗ್ ಕ್ಲಾಸ್ ಅನ್ನು ಇವತ್ತು ನಾವು ಆರಂಭಿಸ್ತೇವೆ. ಜೊತೆಗೆ ನಾವು ಬಡ ಯುವಕರಿಗೆ ಡ್ರೈವಿಂಗ್ ಸ್ಕೂಲನ್ನು ಅಂದರೆ ಡ್ರೈವಿಂಗ್ ತರಬೇತಿಯನ್ನು ಕೊಟ್ಟು ಅವರಿಗೆ ಲೈಸೆನ್ಸ್ ಅನ್ನು ಉಚಿತವಾಗಿ ಕೊಡುವ ಒಂದು ಕಾರ್ಯಕ್ರಮ ಕೂಡ ನಾವು ಇಟ್ಕೊಂಡಿದ್ದೇವೆ. ಅದರ ಜೊತೆಗೆ ಅಶ್ರಫ್ ರವರಿಗೆ ಬಹಳ ಅನುಭವವಿದೆ. ಆಂಬ್ಯುಲೆನ್ಸ್ ಎಂಬುದು ಈ ಭಾಗದಲ್ಲಿ ಅತಿ ಹೆಚ್ಚು ಅಗತ್ಯದ ಒಂದು ವಾಹನವಾಗಿದೆ. ಇವತ್ತು ರೋಗಿಗಳನ್ನು ಕೊರೋನಾ ಸಂದರ್ಭದಲ್ಲಂತೂ ನಾವು ಬಹಳ ಪಾಡನ್ನು ಪಟ್ಟಿದ್ದೇವೆ. ಅದಕ್ಕಾಗಿ ಒಂದು ಸುಸಜ್ಜಿತವಾದ, ಅದು ನಿಮ್ಮ ಗಡಿಭಾಗದ ನಿಮ್ಮ ಕ್ಷೇತ್ರ ವ್ಯಾಪ್ತಿಯ ಜನರಿಗೂ ಉಪಯುಕ್ತವಾಗ್ತದೆ ಅಂತಹ ಒಂದು ಆಂಬ್ಯುಲೆನ್ಸ್ ಅನ್ನು ಕೂಡ ಈ ಸಮಸ್ತದ ನೇತೃತ್ವದಲ್ಲಿ ಮಾಡಬೇಕು ಎಂಬ ಹಂಬಲ ನಮಗಿದೆ. ದಯವಿಟ್ಟು ಈ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನೀವು ನಮ್ಮೊಂದಿಗೆ ಇರಬೇಕು ಅಂತ ಹೇಳಿಕೊಳ್ಳುತ್ತಾ, ನಮ್ಮ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಕ್ಕೂ ನಿಮ್ಮ ಬೆಂಬಲ ಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ಳುತ್ತಾ, ಕೇರಳದ ವಿಧಾನಸೌಧದಲ್ಲಿ ಕನ್ನಡದ ಧ್ವನಿಯನ್ನು ಎತ್ತಿದ ನೀವು ಅಮಾನವೀಯತೆ, ಅಮಾನುಷತೆ, ರಾಕ್ಷಸಿಕತೆಯ ಮಧ್ಯೆ ಕ್ರೀಡೆಯನ್ನು ಕೊಂಡೊಯ್ಯುವ ಸಂದರ್ಭದಲ್ಲಿ ಮೊಹಮ್ಮದ್ ಸಮಿ ಎಂಬ ಭಾರತೀಯ ಆಟಗಾರನಿಗೆ ಭಾರತೀಯರಲ್ಲೇ ಸಾಮಾಜಿಕ ಜಾಲತಾಣದಲ್ಲಿ ಮಾಡಿದಂತಹ ಅವಮಾನವನ್ನು ಎತ್ತಿಕೊಂಡು ಭಾರತದ ಮಣ್ಣಿನಲ್ಲಿ ಮುಸ್ಲಿಮರ ಮೇಲಾಗಿರುವ ದೌರ್ಜನ್ಯದ ಬಗ್ಗೆ, ದಲಿತರ ಮೇಲಾಗುತ್ತಿರುವ ಆ ದಬ್ಬಾಳಿಕೆಯ ಬಗ್ಗೆ ಕೇರಳದ ಸದನದಲ್ಲಿ, ವಿಧಾನಸಭೆಯಲ್ಲಿ, ನಿಯಮ ಸಭೆಯಲ್ಲಿ ನೀವು ಎದ್ದು ನಿಂತು ಮಾತಾಡಿದ್ದು ನಮ್ಮೂರಿನ ಯುವಕರಿಗೆ, ಹಿರಿಯರಿಗೆ ಹೆಚ್ಚು ರೋಮಾಂಚನಗೊಳಿಸಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತಿದ್ದೇನೆ. ನಿಮ್ಮ ಈ ಸಮಾಜಮುಖಿ ಚಿಂತನೆಗಳು, ನಿಮ್ಮ ಜನಪರವಾದ ಕೆಲಸಗಳು, ಜನರ ಪರವಾಗಿ ಮಾತಾಡುವಂತಹ ನಿಮ್ಮ ಇಚ್ಛಾಶಕ್ತಿ ಮುಂದೆಯೂ ಇರಲಿ ಅಂತ ಹೇಳಿಕೊಳ್ಳುತ್ತಾ, ನೀವು ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ನಿಮ್ಮ ಪ್ರೀತಿಯ ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡಬೇಕು ಅಂತ ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇನೆ. ಜೊತೆಗೆ ಅಶ್ರಫ್ ರವರು ಕನ್ನಡದಲ್ಲೇ ಕಲಿತವರು, ಕನ್ನಡದಲ್ಲೇ ಸದನದಲ್ಲಿ ಮಾತಾಡಿದವರು, ಕನ್ನಡಕ್ಕೆ ಪ್ರಾತಿನಿಧ್ಯ ಕೊಡುವವರಲ್ಲಿ ಯಾವತ್ತೂ ಅವರು ಮುಂಚೂಣಿಯಲ್ಲಿ ಇರ್ತಾರೆ ಅಂತ ಹೇಳಿಕೊಳ್ಳುತ್ತಾ ಅವರನ್ನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ನಾನು പോഡിയമിಗೆ ആഹ്വാനിസ്തിದ್ದೇನೆ. ഭാരവാഹികള്, എൻ്റെ നാട്ടിലൊക്കെ ഏറ്റവും പ്രശസ്തനായ ഉജ്ജ്വല പ്രഭാഷകൻ, മറ്റു വേദിയിലുള്ള ജമാഅത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ഉള്ളാളം സയ്യിദ് മദ്നി വലിയുള്ള മഹാനവറുകളുടെ ദർഗയുടെ പരിസരത്ത് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ യുവജന ഘടകമായ S.Y.Sന്റെ നേതൃത്വത്തിൽ ശംസുൽ ഉലമ ചാരിറ്റബിൾ ട്രസ്റ്റ് SKSF ഉള്ളാള യൂണിറ്റ് അടക്കമുള്ള നേതൃത്വത്തിൽ ഇന്നിവിടെ വളരെ പ്രധാനപ്പെട്ട പാവപ്പെട്ട പെൺകുട്ടികൾക്ക് തയ്യൽ മിഷൻ പരിശീലനവും ഡ്രൈവിംഗ് പരിശീലനം അടക്കമുള്ള പരിപാടികളാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് ഫാറൂഖ് ഉള്ളാൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ വളരെ മനോഹരമായി സംസാരിച്ചു. നമുക്കൊക്കെ അറിയാം, ഈ പ്രദേശവും പുതിയ കാലവും പുതിയ സാഹചര്യവും ഒക്കെ നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലടക്കം മുസ്ലിമീങ്ങളുടെ പങ്കാളിത്തവും മുസ്ലിമീങ്ങളുടെ പോരാട്ടവും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് ഈ ഘട്ടമെന്ന് നമുക്കറിയാം.
ഞാൻ നിങ്ങളുടെ ഉള്ളാളം എന്ന് പറയുമ്പോൾ നിയമസഭയിൽ ഏത് MLA-മാരെ സംസാരിക്കുന്ന ഘട്ടങ്ങളിലും മംഗലാപുരത്തിന്റെ തൊട്ടടുത്തല്ലേ എന്ന് ചോദിക്കുമ്പോൾ നോൺ മുസ്ലിംസ് MLA അവരെ ചോദിക്കും ഉള്ളാളം അറിയുമോ എന്ന്. അതൊരു വലിയ നമ്മുടെ ഈ മേഖലയിലെ ആത്മീയ ചൈതന്യമാണ്, ആത്മീയ മിനാരമാണ്, ആത്മീയ കേന്ദ്രമാണ്. ഈ ഘട്ടത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കഥ, മഞ്ചേശ്വരം പോലെയുള്ള ഒരു മണ്ഡലത്തിൽ കേരളം ഇന്ത്യക്ക് മാലിക് റളിയല്ലാഹു അൻഹു സംഘവും ഇസ്ലാമിന്റെ പ്രാരംഭവും ചരിത്രവും ഉൾക്കൊണ്ട കൊടുങ്ങല്ലൂരിന്റെ മണ്ണാണ് കേരളം. ആ കേരളത്തിൽ BJP-യും RSS-ഉം അവരുടെ അക്കൗണ്ട് തുറക്കാനുള്ള മോഹവുമായി ഒരുപാട് കാലമായി കാത്തു നിൽക്കുന്നുണ്ട്. ആ മഞ്ചേശ്വരത്തെ ഇലക്ഷനിലാണ് BJP-യുടെ സംസ്ഥാന പ്രസിഡന്റ് നിങ്ങളുടെ സ്റ്റേറ്റിലെ എല്ലാ മന്ത്രിമാർ, MP-മാർ, MLA-മാർ, സ്റ്റേറ്റ് മന്ത്രിമാർ മഞ്ചേശ്വരത്ത് ഒരു ബൂത്തിന്റെ ചുമതല എടുത്ത് പ്രവർത്തിച്ച ഒരു ഇലക്ഷനിലാണ് ഒരിക്കൽ കൂടി കേരളത്തിന്റെ നിയമസഭയിൽ ഒരു വർഗീയവാദി ഇല്ല എന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു മത്സരമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും പിന്തുണയും ഞാൻ ഇവിടെ ഓർക്കുകയാണ്. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇന്ത്യയിൽ പുതിയ കാലവും പുതിയ അവസ്ഥയുമൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്കാളിത്തം വഹിച്ച ഒരു മണ്ണാണ് കേരളം. ബ്രിട്ടീഷുകാരന്റെ ഭാഷ, ഇംഗ്ലീഷ് ഭാഷ ഹറാമാണെന്ന് ലോകത്ത് പറഞ്ഞ ഒരു മതവിശ്വാസികളാണ് കേരളത്തിലെ പണ്ഡിതന്മാർ. മഹാനായ മമ്പുറം ഒലിയുള്ള ജീവിച്ചിരിപ്പുള്ള കാലത്ത് മമ്പുറം ഒലിയുള്ളാന്റെ അടുത്തേക്ക് അവിടുത്തെ ഹിന്ദു സ്നേഹിതന്മാർ കളിയാട്ടം എപ്പോ നിശ്ചയിക്കണമെന്ന് ഡേറ്റ് ചോദിക്കാൻ തങ്ങളെ കാണാൻ പോയി. മമ്പുറം തങ്ങള് വെള്ളിയാഴ്ചയാണ് ഡേറ്റ് കൊടുത്തത്. ഇവര് പുറത്തു വന്ന് ഹിന്ദു മതവിശ്വാസികൾ പറഞ്ഞു, തങ്ങളെ വെള്ളിയാഴ്ച നിങ്ങളുടെ ജുമാന്റെ ദിവസമല്ലേ, ഞങ്ങൾ ഹിന്ദുക്കളല്ലേ, ഞങ്ങളുടെ കളിയാട്ടത്തിന് തങ്ങൾ വെള്ളിയാഴ്ച എന്തിന് ഡേറ്റ് തന്നു എന്ന് ചോദിക്കുമ്പോൾ ചരിത്രത്തിൽ കാണാൻ മമ്പുറം തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് അവധിയാണ്, അവരും കൂടി കളിയാട്ടം കണ്ടോട്ടെ, ഈ സംസ്കാരം പഠിക്കട്ടെ. അത് കേരളത്തിന്റെ മതപണ്ഡിതന്മാർ അനുവർത്തിച്ച ഒരു നിലപാടായിരുന്നു. നമുക്കൊക്കെ അറിയാം, കേരളത്തിന്റെ പുതിയ കാലത്ത് ലോകത്തിലെ 7ാമത്തെ അത്ഭുതമായ താജ്മഹൽ ആഗ്രയിലാണുള്ളത്. ആഗ്രയിലെ വിമാനത്താവളത്തിന്റെ പേര് ദീൻദയാൽ ഉപാധ്യായ വിമാനത്താവളമാക്കി മാറ്റി. ഇന്ത്യയുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഔറംഗസേബ് റോഡ്, ഡൽഹിയിലെ ഔറംഗസേബ് റോഡിന്റെ പേര് മാറ്റാൻ APJ കലാമിന്റെ പേര് കൊണ്ടുവന്നു. ആരാണ് ഔറംഗസേബ് എന്ന് നിങ്ങൾ അറിയണം. നമ്മൾ സംസാരിക്കുമ്പോൾ ഔറംഗസേബ് എന്ന് ഒറ്റ വാചകത്തിൽ പറയും. ഔറംഗസേബിന്റെ ജീവിതം വായിക്കുമ്പോൾ ഔറംഗസേബിനെ സേവിക്കാൻ കിൽമി എന്ന് പറയുന്ന ഒരു സേവകനുണ്ടായിരുന്നു. ഔറംഗസേബ് അള്ളാഹുവിന്റെ വലിയാണ്. ഏത് സമയത്തും ഈ കിൽമിയെ മുഹമ്മദ് എന്ന് വിളിക്കുമ്പോൾ കിൽമി ഔറംഗസേബിന്റെ അടുത്ത് വരും. കിൽമിയുടെ പേര് വിളിക്കുമ്പോൾ കിൽമി അപ്പോ ഉളൂവിന്റെ വെള്ളവുമായി ഔറംഗസേബിന്റെ അടുത്ത് പോകും. അപ്പോ ഇത് കണ്ട ഒരാൾ ചോദിച്ചു, നിങ്ങളെപ്പോഴും മുഹമ്മദ് എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ചോറ് വേണോ, ചായ വേണോ, എന്ത് വേണമെന്ന് ചോദിക്കാൻ പോകും, നിങ്ങൾ ഈ കിൽമി എന്ന് വിളിക്കുമ്പോൾ ഉളൂവിന്റെ വെള്ളവുമായിട്ട് പോകുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഔറംഗസേബ് പറഞ്ഞത്, ആ കിൽമി എന്ന് വേലക്കാരൻ പറഞ്ഞ ഔറംഗസേബിന്റെ ജീവിത കാലയളവിൽ ഉളൂവില്ലാണ്ട് ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം പോലും ഉച്ചരിക്കാത്ത ഇന്ത്യയിലെ ചരിത്രപരമായ പോരാട്ടങ്ങളുടെ മുഖങ്ങളെ കാണാൻ കഴിയും. നമുക്കൊക്കെ അങ്ങനെ ധാരാളം കഥകൾ പറയാൻ കഴിയും. 1857 1ാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ഖാൻ ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിമായ പോരാളി സ്വാതന്ത്ര്യം നടന്നപ്പോൾ ബർമ്മയിലേക്ക് നാട് കടത്തി. ബർമ്മയിലെ ജയിലിലായി. ജയിലിൽ പോയ സന്ദർഭത്തിൽ പോലും ഔറംഗസേബ് ഉളുവെടുക്കുമ്പോ, കുളിക്കുമ്പോ, കിടക്കുമ്പോ ഒരു ചെറിയ കെട്ട് ആർക്കും കാണിക്കാത്ത മറച്ചു വെക്കുന്നു. പലപ്പോഴും ജയിലിലുള്ള സഹപ്രവർത്തകർ അതൊന്ന് കാണിക്കാൻ പറഞ്ഞപ്പോ കാണിച്ചില്ല. ജയിലിൽ മരിച്ചപ്പോ ആ കെട്ടൊന്ന് പൊട്ടിച്ചു നോക്കുമ്പോ ഒരു പിടി മണ്ണായിരുന്നു. മണ്ണിന്റെ കൂടെ ഒരു എഴുത്തുള്ള കത്ത്.
അതിൽ എഴുതി വെച്ചത് ഞാൻ ഇന്ത്യക്കാരനാണ്, എന്റെ രാജ്യം ഇന്ത്യയാണ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലുള്ള പോരാട്ടത്തിലാണ്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്നെ നാട് കടത്തുമെന്നറിയാം. ഞാൻ മരിച്ചാൽ എന്റെ മതാചാര പ്രകാരം ഖബറിലേക്ക് കിടത്തും. എന്റെ കബളിലേക്ക് ഒരു പിടി മണ്ണ് വെക്കാറുണ്ട്. ആ മണ്ണ് പോലും എന്റെ ഇന്ത്യയുടെ മണ്ണല്ലാത്തൊരു മണ്ണ് എന്റെ കബളിലേക്ക് വെക്കരുത് എന്ന് പറഞ്ഞ ഖാൻ ബഹദൂർ ഷസബറിന്റെ പിന്മുറക്കാരാണ് വർത്തമാനകാല ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നത്. ക്രിക്കറ്റിന്റെ പേരിലായാലും സാംസ്കാരികതയുടെ പേരിലായാലും. ഞങ്ങൾ മതേതരവാദികളാണ്, ഞങ്ങൾക്ക് വർഗീയത അറിയില്ല, ഞങ്ങൾ വർഗീയത തൊട്ട് തലോടിയിട്ടില്ല. അയ്യപ്പ ക്ഷേത്രമുള്ളത് ശബരിമല എന്ന് പറയുന്ന കേരളത്തിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലാണ്. മംഗലാപുരത്ത് ഉടുപ്പിയിൽ നിന്നും ബാംഗ്ലൂരിൽ നടന്നൊരാൾ വരുമ്പോ അത് ഞങ്ങളുടെ ഹൈവേയിലൂടെ കടന്നു പോകുമ്പോ തലേക്കെട്ട് കെട്ടിയ ഞങ്ങളുടെ പള്ളിയിലുള്ള ഉസ്താദന്മാർ വിളിച്ചു ചോദിക്കും, വെള്ളം വേണോ, ഭക്ഷണം കഴിച്ചോ, ഫ്രൂട്ട്സ് വേണോ? അത് ഞങ്ങളുടെ സംസ്കാരമാണ്. ആ മതേതര നിലപാടുകൾക്ക് മുമ്പിൽ ഒരു വർഗീയതക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സമസ്തയുടെ നിലപാട്, S.Y.Sന്റെ നിലപാട്, നമ്മുടെ നിലപാട്, ജമാഅത്തിന്റെ നിലപാട്, അതൊക്കെ നമ്മുടെ നിലപാടുകളാണ്. പുതിയ കാലത്ത് ധാരാളം വെല്ലുവിളികൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഫാറൂഖ് ഉള്ളാളിന്റെ ഏറ്റവും ബെസ്റ്റ് ഒരു ഫ്രണ്ടാണ്. അത് മാത്രമല്ല, അദ്ദേഹം നിങ്ങളുടെ നാട്ടുകാരനാണെങ്കിലും ഇലക്ഷൻ സമയത്ത് MLA അല്ലാത്തപ്പോ ഞങ്ങളെ കെയർ ചെയ്ത, സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, MLA ആയതിനു ശേഷം എല്ലാവരും ഇഷ്ടപ്പെടും, എല്ലാവരും ബഹുമാനിക്കും, എല്ലാവർക്കും വേണം. പക്ഷെ ഞാൻ എപ്പോഴും ഓർത്തു വെക്കാറുള്ളത്, MLA അല്ലാത്ത കാലത്ത് എന്നെ സ്നേഹിച്ച, എന്റെ വളർച്ചയിൽ പങ്കാളിത്തം വഹിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ് പ്രിയപ്പെട്ട ഫാറൂഖ് ഉള്ളാൾ എന്നുള്ളത് ഞാൻ അഭിമാനത്തോടു കൂടി, സന്തോഷത്തോടു കൂടി സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇവിടെ ബഹുമാനായ S.Y.Sന്റെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനായ അബൂബക്കർ ഉസ്താദൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ അദ്ദേഹത്തിന്റെ ഒക്കെ പ്രസംഗം വളരെ നമ്മുടെ നാടൻ ശൈലി, എത്ര മനോഹരമായ പ്രസംഗമാണ് നമ്മളൊക്കെ കേട്ടത്. ഇപ്പോഴും കൊതിയൂറുന്ന അങ്ങനെയുള്ള ഒരു മണ്ണാണ് പുതിയ. നമുക്ക് തീർച്ചയായും നിങ്ങളുടെ കൂടെ, ഞാൻ മഞ്ചേശ്വരം MLA ആണെങ്കിലും ഞാൻ ഉള്ളാളത്തെ നിങ്ങളുടെയും കൂടെ MLA ആയി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ആംബുലൻസിന്റെ കഥ പറഞ്ഞു, പല കഥകളും പറഞ്ഞു. നമ്മളൊരു വലിയ ചേഞ്ച് കൊണ്ടുവരേണ്ടതുണ്ട്. ഉള്ളാളയിലെ ജമാഅത്ത് പ്രസിഡന്റ് റഷീദാജി ഇരുത്തിക്കൊണ്ട് 1-2 ചോദ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കാം. നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ദക്ഷിണ കന്നഡ ജില്ല, ഈ ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ സമുദായം വൻ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്, സ്വാഗതാർഹമാണ്. ധർമ്മസ്ഥല ടെമ്പിളിനെ പോലെയുള്ള SDM കോളേജുകൾ കൃത്യമായ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. നമുക്കും ഒരു വലിയ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികളുടെ പുതിയ കാൽവെപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല കാഴ്ചപ്പാടോട് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഉള്ളാളം ജമാഅത്ത് എന്ന് പറയുന്നത് ദൂരെയുള്ള ആളുകൾക്കൊക്കെ ഒരു വലിയ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വലിയ തണൽ മരമാണ്. ഞാൻ റഷീദാജിയോട് സൂചിപ്പിക്കുന്നത്, നമുക്കൊരു മെഡിക്കൽ കോളേജൊക്കെ നിർമ്മിക്കാനുള്ള സമയം കഴിഞ്ഞു. റഷീദാജി ഒന്നുകൂടി ആലോചിക്കണം, അതിനുള്ള ശ്രമം നടത്തണം. ഞങ്ങൾ പണ്ടൊക്കെ, ഞാനൊക്കെ കുഞ്ഞായപ്പോൾ മനസ്സുകൊണ്ട് ഉള്ളാളം കടന്നു പോകുന്നത് വസങ്കടിയിലും ഉപ്പളയിലും SMBS ബസ് കാലിക്കറ്റിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഒരു അന്നത്തെ കുട്ടിക്കാലത്തൊരു പരിമളമുള്ള ഉള്ളാളം ഞങ്ങളുടെ മനസ്സിലുണ്ട്. തീർച്ചയായും ആ ദർഗയുടെ മുറ്റത്ത്, ആത്മീയയുടെ ചാരത്ത് S.Y.Sന്റെ പ്രിയപ്പെട്ട സംഘാടകരുടെ നേതൃത്വത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ നായകനായ അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് ഇരുത്തം. അള്ളാഹു ഖബൂലാക്കട്ടെ. ക്ഷണിച്ചതിന് നന്ദി. വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കാം. അസ്സലാമു അലൈക്കും. ನವೋಲ್ಲಾಸತೆ ഒരു മാർഗദർശനവും ಬೆಂಬಲ ವ್ಯಕ್ತಪಡಿಸಿದಾye ಮಂಜೇಶ್ವರತೆ ಶಾಸಕರು ಅಶ್ರಫ್ ಸರ್ಗೆ ಧನ್ಯವಾದ ಚೊಂತು ಇನ್ನು ಮುನ್ನೋಲ್ಕು ಮೇಲೆ ಉಲ್ಲಾಳ ಕೇಂದ್ರ ಜುಮ್ಮಾ ಮಸೀದ್ ಅಧ್ಯಕ್ಷರು ಪಲ್ಕವರಿಗೆ ಅದು ಮುನ್ನೋಲು ಮೇಲೆ S.Y.S ಜಿಲ್ಲಾಧ್ಯಕ್ಷರಾಯೆ ಈ ಕಾರ್ಯಕ್ರಮത്തെ ಪ್ರಾರ್ಥನೆയോട് കൂടെ ಉದ್ಘಾಟನೆ ಹಾಕಿದಾye ಅಬ್ದುಲ್ ಅಜೀಜ್ ದಾರಿ ಉಸ್ತಾದ್ ഒരു ಕಾರ್ಯಕ್ರಮ ಬಾರಿ ಚಂದತೆ ಕಾರ್ಯಕ್ರಮ ഞങ്ങളെ ഖാദർ സാർ ಬಂತು അതേപോലെ അഷ്റഫ് സാർ ಬಂತು അതുപോലെ ഞങ്ങളെ ഉല്ലാല മദനി സയ്യിദ് മദനി ദർഗാ ഷരീഫുടെ അധ്യക്ഷരായിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ റഷീദാജ് ഈ സന്ദർഭത്തിൽ അനന്തു പലക്കരയില്ല ഞങ്ങളെ സ്വരേന്ദ്ര ചെന്നിട്ട് ഞങ്ങൾ കൃതിയിൽ ഞങ്ങൾ ഇവിടെ ആക്കി കാട്ടിയ ഞങ്ങളെ ഫാറൂഖ് സാർ അതുപോലെ എല്ലാ ഇവിടുത്തെ S.Y.S എല്ലാ അധ്യക്ഷർ അതുപോലെ ഞങ്ങളെ അജി എല്ലാവരും കൂട്ടിയിട്ട് നല്ലൊരു സ്വറാക്കിക്കൊണ്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. ഒരു തിങ്കൾ മദീന പള്ളിയിൽ ഇത്തികാഫ് ദക്രിനെ കാട്ടി ഒരു 4 ಹೆಜ್ಜೆ ആർക്കെങ്കിലും ഉപകാരം ആക്കടെ സ്വർത്തിക്ക് പോകേണ്ടത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഇക്കട് ചെന്നിട്ടു
ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്നത് അതുപോലെ ഞങ്ങളെ ഞങ്ങളെ കാര്യം ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ള ഇൻഷാ അല്ലാഹ് അള്ളാഹുവിടെ ഇത് എല്ലാം കബൂലാക്കിയിട്ട് നമുക്ക് മുന്നിൽ ഇനിയും ധാരാളം ഞങ്ങളെ അസ്ലം സാർ നല്ല ഒരു ಧ್ಯೇಯ നിങ്ങളെ മുന്നിൽ തുറന്നു വെച്ചത് ಭಾರತೀಯ ಮನಸ್ಸುಡೆ ಧ್ಯೇಯ ಗುರಿ ಎಂದ್ರಿ ಅನ್ನಿಟ್ಟು ಚೆರಿಯ ಫಲಕത്തിൽ ಬಾರಿ ಚಂದ ಆದರೆ ಎಕ್ಸ್ಪ್ಲೈನ್ ಹಾಕಿರು ಆದರೆ ಮುನ್ನಲ್ಲು ಫೋನುಗೆ ಅಲ್ಲಾಹು ತೌಫೀಕ್ ತರಟೆ ಚಂದ ಏನಿ ಇನ್ಶಾ ಅಲ್ಲಾಹ್ നിങ്ങളൊട്ടുകു റഷീദ് ഹാജി ഫലക്കവരുടെ ബാഖി ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ജണ്ട് നല്ല പിരിസത്തിന്റെ ഫലക്ക റഷീദ് ഹാജി ഫലക്ക പറഞ്ഞിട്ടേ വേണം ചെന്നിട്ട് ನಾನು ഇൻഷാ അല്ലാഹ് അതിലെ വിളിച്ചോണ്ടുള്ള S.Y.Sഉಳ സമിതിയുടെ അതിലെ ഇന്ന് പെണ്ണിക്ക് കൊളിക തരബേതിയുടെ ഒരു കേന്ദ്ര ഉദ്ഘാടനാക്കറി സമാരംഭത്തിൽ ഉപസ്ഥിതിയുള്ള എല്ലാ ഉസ്താദുമാർ അതുപോലെ എല്ലാ വിവിധ ഘടകത്തെ പദാധികാരിമാർ അതുപോലെ ഈ സമസ്തയുടെ പ്രസിഡന്റ് K.S. മൊയ്തീൻ കുഞ്ഞാജാർ കൂടെ കൂടിയുള്ള എൻ്റെ സഹോദരന്മാർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നത്തെ ഈ ഒരു ಕಾರ್ಯಕ್ರಮ ನಿಜವಾಯಿತು ഒരു ಶ್ಲಾಘನೀಯ ಕಾರ್ಯಕ್ರಮ. ಸಾಧಾರಣ ಖಾಲಿ S.Y.S.S.K.S. ಇದರೆಲ್ಲ ಖಾಲಿ ದೀನಿ ಬೋಧನೆ ಉಳ್ಳದಾಯ ಕಾರ್ಯಕ್ರಮ ಸಲಾತ್ ಮಜ್ಲಿಸ್ ಬೇರೆ ಮಸ್ಜಿದ್ മജീസിനോട് ഇങ്ങനത്തെ കാര്യക്രമം ആക്കുന്നത് മാത്രം ഞങ്ങളുടെ കണ്ടോളല്ല ഇന്ന് ഈ ഒരു ശേഷലൈസ് ഒരു നാല് പല കുടുംബത്തെ പെണ്ണിക്ക് ഒരു ദാരിദ്ര്യ കടിക്കാൻ അങ്ങനെ ഒരു മുന്നോട്ടുള്ള ജീവനോപായത്തിന് പേരുമായ ആർത്ഥിക വ്യവസ്ഥ സബലീകരണക്ക് പേനത്തുള്ള ഒരു സ്വര ഉണ്ട് ആക്കിയുള്ളത് ഇത് ഭാരി ശ്ലാഘനീയ ഉണ്ട് 5 മിഷൻ കൊടുത്ത് ഇൻഷാ അല്ലാഹ് 1 വർഷം ഒരു 10 മിഷൻ കൊടുക്കുക തൗഫീഖ് തട്ടി അതുപോലെ ഇങ്ങനെ ഉദ്ദേശ ഡ്രൈവിംഗ് പരിപാടി അതുപോലെ ಬೇರೆ ಬೇರೆ ഇങ്ങനത്തെ നല്ല കാര്യ ക്രമത്തേക്ക് നിങ്ങളൊട്ടിക്ക് ഞങ്ങളും ഭാഗ്യാവും റെഡിയുള്ള ರಾಯತಂಗನೆ ಎಲ್ಲರ ಸಹಕಾರ ಎಡುಕೊಂಡು ಇಂಗಂತೆ ಜನಪರ ಕೆಲಸ ಸ್ವರ ಹಾಕೋಕು ಅಲ್ಲಾಹು ಅನುಗ್ರಹಿಕಟ್ಟು ಚಂತು ನಾನು ಜನ ಪಲ್ಕನಿಪ್ಪರ್ರೆ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತ್ ಎಲ್ಲ ಹೋಗ್ಕೊಂಡು ಇಂದು ಮುಖ್ಯ ಅತಿಥಿ ಬಂದಿದ್ದಾಯ UH ಲಾಜಿಸ್ಟಿಕ್ರೆ ಹಸೀನಾರಕು അതേപോലെ ഞങ്ങളെ എല്ലാ പദാധികാരിമാർ അധ്യക്ഷ പ്രധാന കാര്യദർശി അതേപോലെ ഞങ്ങളെ ഷംസുൽ ഇസ്ലാമിക് ട്രസ്റ്റ് അധ്യക്ഷരായ UT മുഹമ്മദ് ഹാജി അതേപോലെ എല്ലാ കാര്യകർത്താമാർക്കും ധന്യവാദ ചൊന്തു ഈ സമാരോപത്തെ ഞങ്ങളെ ഉസ്താദായ ഇബ്രാഹിം ബാക്ക ഉസ്താദിനെ ദുആത്തോടെ ഇന്ന് സമാരോപണം وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات الأولياء والعلماء والشهداء والزهداء والصديقين والصالحين وإلى حضرات الأولياء إنما كان من مشارق الأرض إلى مغاربها من لدن آدم إلى يوم القيامة اللهم زد شرفنا لا شرفهم وفضلنا لا فضلهم وعزنا لا عزهم وكرامتنا لا كراماتهم لديك اللهم يسر أسارنا وسهل أمورنا وفرج همومنا واكشف كروبنا وأد ديوننا واصل أحوالنا وبلغ أعمالنا وقل هوائجنا واشف أمراضنا وأمراض مرضانا باطنا وظاهرا يا شافي الأمراض اللهم بارك لنا في أمرنا هذا اللهم بارك لنا في أمرنا هذا اللهم بارك لنا في أمرنا هذا اللهم تمم لنا هذا الأمر بلا مشقة ولا مهنة ولا ضيق اللهم إذا قضيت لنا من أمر فاجعل عاقبته خيرا ورشدا اللهم يا من بيده مقاليد الخير كلها وإليه يرجو الأمر كله يا فتاح يا عليم افتح علينا فتحا قريبا يا فتاح يا عليم اللهم اغفر لنا وللمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ومنزل البركات يا قاضي الحاجات دعواهم فيها سبحانك اللهم وتحيتهم فيها السلام وآخر دعواهم أن الحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم